ആശയവാദത്തെക്കുറിച്ചും കേവല ഭൗതികവാദത്തെക്കുറിച്ചുമാണ് നമ്മൾ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായി ചർച്ച ചെയ്തത്. വൈരുദ്ധ്യാത്മക ഭൗതികവാദ ദർശന പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സിൽ വിശദീകരിക്കുന്നത്. ഭൗതികവാദത്തിൻ്റെ ആധുനിക രൂപമാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം, അഥവാ ഡയലക്ടിക്കൽ മെറ്റീരിയലിസം എന്നറിയപ്പെടുന്ന പ്രപഞ്ചവീക്ഷണം. യാന്ത്രിക ഭൗതികവാദത്തിൻ്റെ മെക്കാനിസ്റ്റിക് മെറ്റീരിയലിസം, പരിമിതികളെ മറികടന്ന കൂടുതൽ ഉയർന്നതും ശരിയായതുമായ രൂപം എന്ന് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെ വിശേഷിപ്പിക്കാം. എന്നാൽ വൈരുദ്ധ്യാത്മക രീതിയും ഡയലക്ടിക്സ് ഭൗതികവാദവും തമ്മിലുള്ള യാന്ത്രികമായ ഒരു കൂട്ടിക്കെട്ടലല്ല, ഒരു സംയോജനമല്ല, മെക്കാനിക്കൽ കോമ്പിനേഷൻ അല്ല വൈരുദ്ധ്യാത്മക ഭൗതികവാദ ദർശനം. മൗലികവും സമഗ്രവും സങ്കീർണവുമായ, സൊഫിസ്റ്റിക്കേറ്റഡുമായ ഒരു തനത് ദർശന പദ്ധതിയാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം. വൈരുദ്ധ്യാത്മക രീതിയുടെ കാഴ്ചപ്പാടിലുള്ള പ്രപഞ്ച ദർശനമാണ് മെറ്റീരിയലിസം ഇൻ ഡയലക്ടിക്കൽ പെർസ്പെക്റ്റീവ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം. വൈരുദ്ധ്യാത്മക കാഴ്ചപ്പാടിലുള്ള സങ്കല്പനങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രപഞ്ചത്തെ വ്യാഖ്യാനിക്കുകയും വൈരുദ്ധ്യാത്മക വിശകലന രീതിയിലൂടെ ഡയലക്ടിക്കൽ മെത്തേഡ്സ് പ്രപഞ്ച പ്രതിഭാസങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യുന്ന പ്രപഞ്ച വീക്ഷണവും പഠന രീതിയുമാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഒരേ സമയം അതൊരു ദർശനവും വിശകലന രീതിയുമാണ്. വൈരുദ്ധ്യാത്മക ദർശനം എന്നത് പ്രയോഗത്തിൻ്റെ ദർശനമാണ്. അതായത് നമുക്ക് ചുറ്റുമുള്ള വസ്തുനിഷ്ഠ പ്രപഞ്ചത്തെ മനസ്സിലാക്കാനും അതിൽ പ്രവർത്തിക്കാനും അതിനെ പുരോഗമനപരമായി മാറ്റിത്തീർക്കാനും ലക്ഷ്യമിടുന്ന ദർശനമാണ് വൈരുദ്ധ്യാത്മക ദർശനം. അതുകൊണ്ട് തന്നെ വൈരുദ്ധ്യാത്മക ദർശനം ചുറ്റുമുള്ള യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് തന്നെയാണ്, ആ യാഥാർത്ഥ്യങ്ങളെ വിശകലനം ചെയ്തും മനസ്സിലാക്കിക്കൊണ്ടുമാണ് അതിൻ്റെ ദർശന സങ്കല്പനങ്ങളും ആശയങ്ങളും ഒക്കെ രൂപീകരിക്കുന്നതും കാലാനുസൃതമായി നവീകരിക്കുന്നതും. അല്ലാതെ അമൂർത്തമായി വെറും ആശയതലത്തിൽ മാത്രം അന്വേഷണം നടത്തുന്ന ഭൗതികമായ വ്യായാമമല്ല വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഡയലക്ടിക്കൽ മെറ്റീരിയലിസം എന്നതിൻ്റെ മലയാളീകരണമാണല്ലോ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന പ്രയോഗം. ഇതിൽ പക്ഷേ വൈരുദ്ധ്യാത്മകം എന്നത് ഡയലക്ടിക്സ് എന്ന ഇംഗ്ലീഷ് വാക്കിൻ്റെ അതേപടിയുള്ള മലയാള വിവർത്തനമല്ല. ഡയലക്ടിക്സ് എന്ന വാക്ക് ഡിയലേഗോ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്ന് ഉണ്ടായതാണ്. സംവാദം എന്നോ ഡയലോഗ് എന്നോ ചർച്ച എന്നോ ഒക്കെ അർത്ഥം വരുന്ന വാക്ക്. പ്രാചീന ഗ്രീസിലെ സംവാദങ്ങളിലെ ശരിയായ ഉത്തരങ്ങളിലേക്ക് നയിക്കുന്നതിനു വേണ്ടി സ്വീകരിച്ചിരുന്ന വാദപ്രതിവാദ രീതിയായിരുന്നു ഡയലക്ടിക്സ്. ചർച്ചകളിൽ വ്യത്യസ്ത കോണുകളിലുള്ള അഭിപ്രായങ്ങൾ ഉന്നയിച്ച് അതിലെ വൈരുദ്ധ്യങ്ങൾ തുറന്നു കാട്ടി, കോൺട്രഡിക്ഷൻസ്, ആ വൈരുദ്ധ്യങ്ങളുടെ അനുരഞ്ജനത്തിലൂടെ, റീകൺസൈലേഷൻ, സത്യത്തിലേക്ക് അല്ലെങ്കിൽ ശരിയായ ഉത്തരത്തിലേക്ക് എത്തിച്ചേരുക എന്നതാണ് ഡയലക്ടിക്സിന്റെ പ്രാചീന ഗ്രീക്ക് രീതിശാസ്ത്രം. അങ്ങനെ വൈരുദ്ധ്യങ്ങൾ അഥവാ കോൺട്രഡിക്ഷൻസ് കണ്ടെത്തി അവയുടെ നിർദ്ധാരണത്തിലൂടെ ശരിയായ ജ്ഞാനത്തിലേക്ക് എത്തുന്ന അന്വേഷണ രീതി എന്ന നിലയ്ക്കാണ് മലയാളത്തിൽ ഡയലക്ടിക്സിനെ വൈരുദ്ധ്യാത്മകം എന്ന് വിശേഷിപ്പിക്കുന്നത്. പുരാതന ഗ്രീസിലെ ആശയ സംവാദങ്ങളിൽ സ്വീകരിച്ചിരുന്ന ഈ ഡയലക്ടിക്കൽ രീതി 18-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടുകൂടി പിന്നീട് പ്രപഞ്ചത്തെ മനസ്സിലാക്കുന്നതിനുള്ള അന്വേഷണ രീതി, പഠന രീതി എന്ന നിലയിലേക്ക് വികസിച്ചു വന്നു. പ്രധാനമായും ജർമ്മൻ ദാർശനികനായിരുന്ന ഹെഗലിലൂടെ. അതിനുശേഷം മാർക്സും എംഗൽസും തുടർന്ന് ലെനിനും ആണ് ഭൗതിക പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിൻ്റെയും പ്രതിഭാസത്തിൻ്റെയും ഒക്കെ ആന്തരികമായുള്ള വൈരുദ്ധ്യങ്ങളെ, വിരുദ്ധ ശക്തികളെ മനസ്സിലാക്കുന്നതിനുള്ള വിശകലന രീതിയായും ഈ വൈരുദ്ധ്യങ്ങൾ തമ്മിലുള്ള സംഘർഷമാണ് പ്രപഞ്ചത്തിൻ്റെ എല്ലാ വികാസങ്ങൾക്കും, ഡെവലപ്മെൻറ്റ്, നിദാനം എന്ന് വിവക്ഷിക്കുന്ന പ്രപഞ്ച ദർശനമായും വൈരുദ്ധ്യാത്മക ഭൗതികവാദം രൂപപ്പെടുത്തുന്നതും വികസിപ്പിക്കുന്നതും. മാർക്സും എംഗൽസും ചേർന്ന് രൂപം നൽകിയ ഈ പ്രപഞ്ച വീക്ഷണത്തിന് വൈരുദ്ധ്യാത്മക ഭൗതികവാദം അഥവാ ഡയലക്ടിക്കൽ മെറ്റീരിയൽസം എന്ന് പേര് നൽകുന്നത് പിന്നീട് റഷ്യൻ തത്വചിന്തകനും മാർക്സിസ്റ്റുമായിരുന്ന ജോർജി പ്ലകാനോവാണ്. അതിനു മുൻപ് ജർമ്മൻ ചിന്തകനായിരുന്ന ജോസഫ് ഡീറ്റ്സ്ഗേൻ
അദ്ദേഹത്തിന്റെ തനതായ മാർക്സിസ്റ്റ് ചിന്താ പദ്ധതിയെയും ഡയലക്ടിക്കൽ മെറ്റീരിയലിസം എന്ന് വിശേഷിപ്പിച്ചിരുന്നു. വസ്തുക്കളുടെ ആത്യന്തികമായ സത്തയിലടങ്ങിയ വൈരുദ്ധ്യങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഡയലക്ടിക്സ് എന്ന് ലെനിൻ ഡയലക്ടിക്സിനെ നിർവചിക്കുന്നു. ഡയലക്ടിക്സ് ഇസ് ദി സ്റ്റഡി ഓഫ് ദ കോൺട്രഡിക്ഷൻ വിത്തിൻ ദി വെരി എസൻസ് ഓഫ് തിങ്സ്. എന്താണ് വൈരുദ്ധ്യാത്മക വീക്ഷണത്തിലുള്ള ഭൗതികവാദം? മെറ്റീരിയലിസം ഡയലക്ടിക്കലി കൺസീവ്ഡ് അഥവാ വൈരുദ്ധ്യാത്മക ഭൗതികവാദം. വൈരുദ്ധ്യാത്മക ഭൗതികവാദ പ്രപഞ്ച വീക്ഷണത്തിന്റെ അടിസ്ഥാനം ഭൗതികവാദം മെറ്റീരിയലിസം ആണെന്ന് വ്യക്തമാണല്ലോ. അതായത് ദ്രവ്യത്തിന്റെ പ്രാഥമികതയെയും പ്രൈമസി ഓഫ് മാറ്റർ, ബോധത്തിൽ നിന്ന് വേറിട്ട അതിന്റെ സ്വതന്ത്രമായ അസ്തിത്വത്തെയും ഇൻഡിപെൻഡന്റ് ഒബ്ജക്റ്റീവ് റിയാലിറ്റി അംഗീകരിക്കുന്ന അടിസ്ഥാനമാക്കുന്ന ദർശനമാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദ ദർശനം. അതുകൊണ്ട് തന്നെ അത് ആശയവാദ ദർശനത്തിന്റെ വിപരീതമാണ്. എന്നാൽ യാന്ത്രിക ഭൗതികവാദവുമായി വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിലുള്ള വ്യത്യാസം എന്താണ്? എന്താണ് ഈ ദ്രവ്യം മാറ്റർ? അതിന്റെ സ്വഭാവവും രൂപവും ഘടനയും ചലന നിയമങ്ങളും ഒക്കെ എന്താണെന്നും നമുക്ക് ചുറ്റും കാണുന്ന ഈ ദ്രവ്യപ്രപഞ്ചത്തിലെ മാറ്റങ്ങൾക്കുള്ള കാരണവും അതിനു പിന്നിലെ ചാലകശക്തിയും എന്താണെന്നും ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളെയും പ്രതിഭാസങ്ങളെയും ഒക്കെ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നും ഒക്കെയുള്ള അടിസ്ഥാന ചോദ്യങ്ങളോടുള്ള വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ സമീപനം അതിനെ കേവല ഭൗതികവാദത്തിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാക്കുന്നു. കേവല ഭൗതികവാദം പ്രപഞ്ചത്തെ മാറ്റമില്ലാത്തതും സ്വതന്ത്രവും വേറിട്ടതുമായ പദാർത്ഥ കണികകളുടെ ആകത്തുകയായാണ് കണ്ടതെങ്കിൽ, വൈരുദ്ധ്യാത്മക ഭൗതികവാദം വസ്തുക്കളെ സദാ മാറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചലനത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന പ്രക്രിയകളുടെ പ്രോസസ് സമുച്ചയമായാണ് കാണുന്നത് എന്നതാണ് ഈ രണ്ട് പ്രപഞ്ച വീക്ഷണങ്ങളും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം. യാന്ത്രിക ഭൗതികവാദം പ്രപഞ്ചത്തെ സ്വതന്ത്രമായ നിരവധി ഘടകങ്ങൾ ചേർത്തുണ്ടാക്കിയ ഒരു യന്ത്രം എന്ന് കണക്കാക്കുമ്പോൾ, വൈരുദ്ധ്യാത്മക ഭൗതികവാദം പ്രപഞ്ചത്തെ പരസ്പരം ബന്ധപ്പെട്ട അനേകം പ്രക്രിയകളുടെ ആകത്തുകയായാണ് കണക്കാക്കുന്നത്. എംഗൽസിനെ ഉദ്ധരിക്കുകയാണെങ്കിൽ, ദ വേൾഡ് ഈസ് നോട്ട് ടു ബി കംപ്രഹെൻഡഡ് ആസ് എ കോംപ്ലക്സ് ഓഫ് റെഡിമെയ്ഡ് തിങ്സ് ബട്ട് ആസ് എ കോംപ്ലക്സ് ഓഫ് പ്രോസസ്സസ് ഇൻ വിച്ച് തിങ്സ് ദാറ്റ് ആർ അപ്പറന്റ്ലി സ്റ്റേബിൾ ഗോ ത്രൂ ആൻഡ് അൺഇന്ററപ്റ്റഡ് ചേഞ്ച് ഓഫ് കമ്മിങ് ഇൻ ടു ബീയിങ് ആൻഡ് പാസിംഗ് അവേ. വസ്തുക്കളെയും പ്രതിഭാസങ്ങളെയും ഒക്കെ പരസ്പരം ബന്ധമില്ലാതെ ഒറ്റപ്പെട്ടതും മാറ്റമില്ലാത്തതും ആയി കാണുന്ന കേവലവാദത്തിന്റെ നേർ വിപരീതമാണ് വൈരുദ്ധ്യാത്മക ദർശനം. അത് എല്ലാ വസ്തുക്കളെയും പ്രക്രിയകളുടെ ആകത്തുകയായും സദാ ചലിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്നവയായും പരസ്പരം ബന്ധപ്പെട്ടു മാത്രം സ്ഥിതി ചെയ്യുന്നവയായും ഒക്കെ കണക്കാക്കുന്നു. യാന്ത്രിക ഭൗതികവാദത്തിൽ മാറ്റം ഒരു അപവാദമാണ്, എക്സെപ്ഷനാണ്, പുറമേ നിന്നുള്ള ബലപ്രയോഗത്താൽ മാത്രം സംഭവിക്കുന്നത്. മറിച്ച് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ മാറ്റം മാത്രമാണ് സ്ഥായിയായിട്ടുള്ളത്. അതായത് എല്ലാ വസ്തുക്കളും സദാ മാറിക്കൊണ്ടിരിക്കുകയാണ്, ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. യാന്ത്രിക ഭൗതികവാദത്തിൽ ദ്രവ്യം എന്നത് ജഡത്വമുള്ള, മാറ്റമില്ലാത്ത, സ്വയം ചലനമില്ലാത്ത, പരസ്പര ബന്ധമില്ലാത്ത സ്വതന്ത്ര കണികകളാണ്. യാന്ത്രിക പ്രതിപ്രവർത്തനത്തിലൂടെ മാത്രം, മെക്കാനിക്കൽ ഇന്ററാക്ഷൻ, ചലിക്കാൻ കഴിയുന്ന ഒന്നാണ് യാന്ത്രിക ഭൗതികവാദത്തിലെ ദ്രവ്യം. എന്നാൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിലെ ദ്രവ്യ സങ്കല്പം ഇതിൽ നിന്നും തികച്ചും വിഭിന്നമാണ്. എന്താണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിലെ ദ്രവ്യം അഥവാ ഡയലക്ടിക്കൽ മാറ്റർ? ദ്രവ്യം അഥവാ മാറ്റർ എന്ന സംജ്ഞയുടെ നിർവചനത്തിന് തന്നെ കാലാനുസൃതമായി നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആദ്യകാല ഭൗതികവാദത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിലെ ദ്രവ്യ സങ്കല്പം. നമ്മുടെ പഴയ സ്കൂൾ ഭൗതികശാസ്ത്ര പാഠപുസ്തകങ്ങൾ എടുത്തു നോക്കിയാൽ അവയിൽ ദ്രവ്യത്തെ നിർവചിച്ചിരിക്കുന്നത് പിണ്ഡമുള്ളതും സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമുള്ളതുമായ പദാർത്ഥമാണ് ദ്രവ്യം എന്നതായിരിക്കും. എനി സബ്സ്റ്റൻസ് വിച്ച് ഹാസ് മാസ് ആൻഡ് ഓക്യുപ്പൈസ് സ്പേസ്. സ്ഥലം അഥവാ സ്പേസ് വേണം എന്ന് വെച്ചാൽ
അതിന് വ്യാപ്തം ഉണ്ടെന്നർത്ഥം, വോളിയം ഉണ്ടെന്നർത്ഥം. പിണ്ഡം, ഇനേർഷ്യൽ മാസ്, സൂചിപ്പിക്കുന്നത് നിശ്ചലാവസ്ഥയിലുള്ള പദാർത്ഥത്തെ ചലിപ്പിക്കാൻ എത്ര ശക്തി വേണം എന്നതാണ്. ഫോഴ്സ് റിക്വയർഡ് ടു മൂവ് ദ ഒബ്ജക്റ്റ്, പദാർത്ഥത്തിൽ എത്ര ദ്രവ്യം അടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചകമാണത്. ആദ്യകാല ഭൗതികവാദം ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും ഉണ്ടാക്കിയിട്ടുള്ള അടിസ്ഥാന കണങ്ങളെ കുറിച്ചുള്ള അന്വേഷണമായിരുന്നു. ഭാരതീയ ഭൗതികവാദ ദർശനത്തിലെ ആദ്യകാല സരണികളായ സാഖ്യം, വൈശേഷികം എന്നിവയൊക്കെ പരമാണു എന്ന അടിസ്ഥാന കണികകൾ കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിലെ സകലതും ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് സിദ്ധാന്തിച്ചു. പഞ്ചഭൂതങ്ങളുടെ 5 വ്യത്യസ്ത തരം പരമാണുക്കൾ കൊണ്ട് ഇഷ്ടികകൾ കൊണ്ട് കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയിരിക്കുകയാണ് എന്നതാണ് വൈശേഷിക ഭൗതിക ദർശനത്തിന്റെ പ്രമാണം. ഇവിടെ കെട്ടിടങ്ങൾക്ക് മാറ്റമുണ്ടാവുന്നു, പക്ഷെ ഇഷ്ടികയ്ക്ക് മാറ്റമൊന്നുമില്ല. വസ്തുക്കൾക്കാണ് മാറ്റമുണ്ടാവുന്നത്, അടിസ്ഥാന കണികകൾ മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്നു. സമാനമായ സങ്കല്പമാണ് ഡെമോക്രിറ്റസ് പോലെയുള്ള ഗ്രീക്ക് തത്വചിന്തകന്മാരും വെച്ചു പുലർത്തിയിരുന്നത്. ആറ്റം എന്ന അടിസ്ഥാന കണികകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ് മാറ്റർ എന്നതാണ് പ്രാചീന യവന ഭൗതിക ശാസ്ത്ര വീക്ഷണം. ഈ പരമാണുക്കളെ സൃഷ്ടിക്കാനോ നശിപ്പിക്കാനോ കഴിയാത്ത നിശ്ചലാവസ്ഥയിൽ ഇമ്മൊബൈൽ സ്ഥിതി ചെയ്യുന്ന, വിഭജിക്കാനാവാത്ത ഇമ്മ്യൂട്ടബിൾ ഏകതാനമായ ഹോമോജീനിയസ് കണങ്ങളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. 18-ാം നൂറ്റാണ്ടിലെ കേവല ഭൗതികവാദ ചിന്തകർ വരെ ദ്രവ്യത്തെ ഇങ്ങനെ പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന ഘടകമായ പ്രകൃതിയിലെ ഒരു പദാർത്ഥം എന്ന നിലയ്ക്കാണ് സങ്കല്പിച്ചിരുന്നത്. മാറ്റമില്ലാത്ത ഈ ദ്രവ്യ കണികകൾക്ക് പിണ്ഡം, ഇനേർഷ്യൽ മാസ്, ജഡത്വം, ഇനേർട്ട്നെസ്, അതുപോലെ നിയതമായ ഘടന, ഉള്ളിലേക്ക് ഒന്നിനെയും കടത്തിവിടാതിരിക്കുന്ന സ്വഭാവം ഇംപെർമിയബിലിറ്റി, യാന്ത്രിക ചലനം മെക്കാനിക്കൽ ഇന്ററാക്ഷൻസ് മൂവ്മെന്റ്സ് തുടങ്ങിയ ഗുണങ്ങൾ ചാർത്തി കൊടുത്തിരുന്നു. ഇങ്ങനെയുള്ള മാറ്റമില്ലാത്ത സ്വതന്ത്ര കണികകളുടെ ബാഹ്യപ്രേരണയാലുണ്ടാവുന്ന ഇന്ററാക്ഷൻസ് അഥവാ യാന്ത്രിക പ്രതിപ്രവർത്തനം, ഇന്ററാക്ഷൻ ഡ്യൂ ടു എക്സ്റ്റേണൽ ഫോഴ്സസ് ആണ് പ്രപഞ്ചത്തിലെ എല്ലാ പ്രതിഭാസങ്ങളും എന്നാണ് കേവല ഭൗതികവാദത്തിന്റെ മാറ്റത്തെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ സങ്കല്പം. ഇങ്ങനെ വിഭജിക്കാനാവാത്ത സ്വതന്ത്രമായ അടിസ്ഥാന കണികകൾ കൊണ്ടുണ്ടാക്കിയ ദ്രവ്യത്തിന്റെ യാന്ത്രിക ചലന നിയമങ്ങൾക്കനുസൃതമായുള്ള ലോ ഓഫ് മെക്കാനിക്കൽ മോഷൻ, യാന്ത്രിക ഇടപെടലുകളാണ് അല്ലെങ്കിൽ മെക്കാനിക്കൽ ഇന്ററാക്ഷൻസ് ആണ് ഈ പ്രപഞ്ചത്തിലെ വസ്തുക്കളും പ്രതിഭാസങ്ങളും മാറ്റങ്ങളും ഒക്കെ എന്ന് തുടങ്ങി ബോധം, ചിന്ത എന്നൊക്കെയുള്ളത് ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്രവം എന്നതുപോലെ തലച്ചോർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പദാർത്ഥമാണ് എന്ന അബദ്ധ ജടിലമായ വിശ്വാസങ്ങൾ വരെ ചില കേവല ഭൗതികവാദ ചിന്തകർ 18-ാം നൂറ്റാണ്ടിൽ പോലും നിലനിർത്തിയിരുന്നു. ഇതിനെ മെക്കാനിസ്റ്റിക് മെറ്റീരിയലിസം, വൾഗർ മെറ്റീരിയലിസം, മെറ്റാഫിസിക്കൽ മെറ്റീരിയലിസം എന്നൊക്കെ വകഭേദങ്ങളായിട്ട് പറയാറുണ്ട്. അന്ന് നിലനിന്നിരുന്ന ശാസ്ത്രവിജ്ഞാനവുമായി പൊരുത്തപ്പെട്ടു പോകുന്നതായിരുന്നു ഈ ദ്രവ്യസങ്കല്പം. എന്നാൽ തുടർന്നുണ്ടായിട്ടുള്ള ശാസ്ത്ര മുന്നേറ്റങ്ങൾ ഈ ദ്രവ്യസങ്കല്പത്തെ അട്ടിമറിച്ചു. ഉദാഹരണത്തിന് റേഡിയോ ആക്ടിവിറ്റി, ചില പദാർത്ഥങ്ങളുടെ ആറ്റം റേഡിയേഷൻ വികിരണങ്ങൾ നിർഗമിപ്പിക്കുന്നത്, ആറ്റത്തിന്റെ രൂപാന്തരീകരണം അഥവാ പരിവർത്തനം അല്ലെങ്കിൽ ട്രാൻസ്ഫോമബിലിറ്റി, രാസപ്രക്രിയയിലൂടെ ഒരു വസ്തുവിന്റെ ആറ്റം തികച്ചും വ്യത്യസ്ത ഗുണമുള്ള മറ്റൊരു വസ്തുവിന്റെ ആറ്റമായി പരിണമിക്കുന്നത്, അതുപോലെ ഇലക്ട്രോണിന്റെ കണ്ടുപിടുത്തം, ആറ്റം എന്നത് വിഭജിക്കാനാവാത്തതല്ലെന്നും അതിലൊരു കണികയാണ് ഇലക്ട്രോൺ എന്നുമുള്ള കണ്ടുപിടുത്തം, വേഗതയ്ക്കനുസൃതമായി വസ്തുക്കളുടെ പിണ്ഡം വ്യത്യാസപ്പെടുന്നു എന്ന നിരീക്ഷണം തുടങ്ങി ശാസ്ത്രത്തിന്റെ കണ്ടെത്തലുകളെ കേവല ഭൗതികവാദത്തിന്റെ ദ്രവ്യസങ്കല്പത്തിന് തൃപ്തികരമായി വിശദീകരിക്കാൻ കഴിയാതെ വന്നു. മാറ്റമില്ലാത്ത വിഭജിക്കാനാവാത്ത കണമെന്ന് കരുതിയ ആറ്റം തന്നെ പ്രോട്ടോൺ, ഇലക്ട്രോൺ, ന്യൂട്രോൺ തുടങ്ങിയ അതിലും ചെറിയ കണങ്ങൾ അടങ്ങുന്നതാണെന്നും ഈ കണങ്ങൾ തന്നെ ക്വാർക്സ്, ലെപ്റ്റോൺ തുടങ്ങിയ ഫെർമിയോൺ സൂക്ഷ്മ കണങ്ങളെ കൊണ്ടുണ്ടാക്കിയവയാണെന്നും തെളിഞ്ഞു. ഫെർമിയോൺ കണങ്ങൾക്ക് പിണ്ഡമില്ലാത്തത് കൊണ്ട് അതിനെ ദ്രവ്യമായി കണക്കാക്കാൻ കഴിയില്ലല്ലോ. മാത്രമല്ല പ്രകാശം, ശബ്ദം, ചൂട് തുടങ്ങിയ ഊർജ രൂപങ്ങൾക്കൊന്നും പിണ്ഡമില്ല.
അപ്പോൾ അതും ഈ നിർവചന പ്രകാരം മാറ്റർ എന്ന ഗണത്തിൽ പെടില്ല. എന്നാൽ ഊർജമാവട്ടെ അത് ദ്രവ്യത്തിന്റെ മറ്റൊരു രൂപം മാത്രമാണെന്നും ഇവയെ പരസ്പരം മാറ്റാമെന്നും വെളിവാക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ അക്കാലത്ത് ദ്രവ്യം അപ്രത്യക്ഷമായി എന്ന ഒരു വാദഗതി ഉയർന്നു വരുന്നതിന് തന്നെ ഇടയായി. ആശയവാദികളാവട്ടെ ഭൗതിക ശാസ്ത്രം തന്നെ ഭൗതികവാദത്തെ നിരാകരിച്ചിരിക്കുന്നു എന്ന് ഉദ്ഘോഷിച്ചു. ഇതെല്ലാം തന്നെ ദ്രവ്യമെന്ന സങ്കല്പത്തിന് കാലാനുസൃതമായി മാറ്റം വരുത്തേണ്ട അനിവാര്യതയിലേക്കാണ് നയിച്ചത്. ഇതാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ ദ്രവ്യ സങ്കല്പത്തിലേക്കുള്ള വഴി തുറന്നത്. പ്രകൃതി ശാസ്ത്രങ്ങളിൽ ഉണ്ടായ വിപ്ലവവും പുത്തൻ അറിവുകളുമൊക്കെ ദ്രവ്യത്തിന്റെ അപ്രത്യക്ഷമാവലല്ല, മറിച്ച് കേവല ഭൗതികവാദ ദ്രവ്യ സങ്കല്പത്തിന്റെ തകർച്ചയാണ് ഉണ്ടാക്കിയത് എന്ന് ലെനിൻ തന്റെ മെറ്റീരിയലിസം ആൻഡ് എംപീരിയോ ക്രിറ്റിസിസം എന്ന കൃതിയിൽ രേഖപ്പെടുത്തുന്നു. സങ്കുചിതവും അപൂർണവും തെറ്റായതുമായ യാന്ത്രിക ഭൗതികവാദത്തിന്റെ ദ്രവ്യ സങ്കല്പത്തെ വൈരുദ്ധ്യാത്മക ഭൗതികവാദം പൊടിച്ചെഴുതി. ഇന്ന് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക നോക്കിയാലേ നമുക്ക് ദ്രവ്യത്തിന്റെ നിർവചനമായി കാണാൻ കഴിയുക. മാറ്റർ എന്നത് എല്ലാ വസ്തുനിഷ്ഠ പ്രപഞ്ചത്തിന്റെയും അടിസ്ഥാനമായ നമുക്ക് നിരീക്ഷിക്കാൻ കഴിയുന്ന ഈ പ്രപഞ്ചത്തെ ഉണ്ടാക്കിയിട്ടുള്ള ഊർജമടക്കമുള്ള ഭൗതിക പദാർത്ഥമാണ് എന്നാണ്. മെറ്റീരിയൽ സബ്സ്റ്റൻസ് ദാറ്റ് കോൺസ്റ്റിറ്റ്യൂട്ട്സ് ദി ഒബ്സർവബിൾ യൂണിവേഴ്സ് ആൻഡ് ടുഗദർ വിത്ത് എനർജി ഫോംസ് ദ ബേസിസ് ഓഫ് ഓൾ ഒബ്ജക്റ്റീവ് ഫിനോമിന. എന്താണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദ ദ്രവ്യ സങ്കല്പം? നമ്മുടെ ചുറ്റുമുള്ള വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമായ ഒബ്ജക്റ്റീവ് റിയാലിറ്റി ഭൗതിക പ്രപഞ്ചത്തെ സൂചിപ്പിക്കുന്നതിനുള്ള തത്വചിന്താപരമായ സങ്കല്പനമാണ് ഫിലോസഫിക്കൽ കൺസെപ്റ്റ് വൈരുദ്ധ്യാത്മക ദ്രവ്യം. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ ബോധത്തിന് ബാഹ്യമായി അതിനെ ആശ്രയിക്കാതെ നിലനിൽക്കുന്ന വസ്തുനിഷ്ഠ യാഥാർത്ഥ്യത്തെയാണ് ദ്രവ്യം എന്ന് നിർവചിക്കുന്നത്. ഡയലക്ടിക്കൽ മാറ്റർ എന്നത് മനുഷ്യ ബോധത്തിന് പുറത്തുള്ള ഒബ്ജക്റ്റീവ് റിയാലിറ്റിയെ സൂചിപ്പിക്കുന്നതിനുള്ള സങ്കല്പനമാണ് എന്നർത്ഥം. അഥവാ ദ്രവ്യം എന്നത് നാം ഈ പുറത്ത് കാണുന്ന വസ്തുനിഷ്ഠ പ്രപഞ്ചമാണ്. ദ്രവ്യം എന്ന ഈ യാഥാർത്ഥ്യം മനുഷ്യന്റെ ഇന്ദ്രിയങ്ങളിലൂടെ സംവേദനം ചെയ്യപ്പെടുകയും പ്രതിഫലനം ഉണ്ടാക്കുകയും ചെയ്യുന്നു. മാറ്റർ ഈസ് എ ഫിലോസഫിക്കൽ കാറ്റഗറി ഡിനോട്ടിംഗ് ദി ഒബ്ജക്റ്റീവ് റിയാലിറ്റി വിച്ച് ഈസ് ഗിവൺ ടു മാൻ ബൈ ഹിസ് സെൻസേഷൻസ് ആൻഡ് വിച്ച് ഈസ് കോപ്പീഡ് ഫോട്ടോഗ്രാഫ്ഡ് ആൻഡ് റിഫ്ലക്റ്റഡ് ബൈ അവർ സെൻസേഷൻസ് വൈൽ എക്സിസ്റ്റിംഗ് ഇൻഡിപെൻഡൻ്റ് ഓഫ് ദം എന്ന് ലെനിൻ വൈരുദ്ധ്യാത്മക ദ്രവ്യത്തെ നിർവചിക്കുന്നു. നമുക്ക് ചുറ്റും കാണുന്ന എല്ലാ വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും ഒക്കെ മനുഷ്യന്റെ ബോധത്തിന് പുറത്ത് ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമായി നിലനിൽക്കാനുള്ള സ്വഭാവ ഗുണത്തെ പ്രോപ്പർട്ടി ആണ് ദ്രവ്യത്തിന്റെ ഈ നിർവചനം പ്രതിഫലിപ്പിക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള വസ്തുക്കളും പ്രതിഭാസങ്ങളും ഒക്കെ നമ്മുടെ സംവേദന ഇന്ദ്രിയങ്ങളെ നേരിട്ടോ അല്ലാതെയോ ത്രൂ ഇൻസ്ട്രുമെന്റ്സ് ബാധിക്കുന്നു. അഥവാ ഇന്ദ്രിയങ്ങളവയെ മനസ്സിലാക്കുന്നു, പെർസീവ്. അതായത് മനുഷ്യനെ സംവേദനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമാണ് ദ്രവ്യം എന്നത്. സംവേദനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയുക എന്നത് ദ്രവ്യത്തിന്റെ അവിഭാജ്യ സ്വഭാവമാണ്, ഇൻഹറന്റ് പ്രോപ്പർട്ടി. അഥവാ സംവേദനത്തിലൂടെ മനസ്സിലാക്കാൻ കഴിയാത്തതൊന്നും ദ്രവ്യമല്ല. ഈ പ്രപഞ്ചത്തിൽ ദ്രവ്യമല്ലാതെ മറ്റൊന്നും ഇല്ല എന്നും വൈരുദ്ധ്യാത്മക ഭൗതികവാദം അടിവരയിടുന്നു. അപ്പോ നേരിട്ടോ അല്ലാതെയോ സംവേദന ഇന്ദ്രിയങ്ങളിലൂടെ സംവേദനം ചെയ്യുന്നതിനും പ്രതിഫലനം ഉണ്ടാക്കുന്നതിനും കഴിയാത്ത ആത്മാവ്, ദൈവം, ബ്രഹ്മൻ, സ്പിരിറ്റ് എന്നിവയൊന്നും അതുകൊണ്ട് തന്നെ ദ്രവ്യത്തിന്റെ പരിധിയിൽ പെടുന്നില്ലെന്നും പ്രപഞ്ചത്തിൽ ദ്രവ്യമല്ലാതെ മറ്റൊന്നും ഇല്ല എന്നതുകൊണ്ട് തന്നെ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ വീക്ഷണത്തിൽ ഇവയൊന്നും ഇല്ലാത്തതാണെന്നും പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. തത്വചിന്താപരമായ ഡയലക്ടിക്കൽ ദ്രവ്യ സങ്കല്പത്തിൽ ഫിലോസഫിക്കൽ കൺസെപ്റ്റ് ഓഫ് ഡയലക്ടിക്കൽ മാറ്റർ എന്തെങ്കിലും സ്വഭാവ ഗുണങ്ങളോ മെക്കാനിക്കൽ, കെമിക്കൽ ഓർ ബയോളജിക്കൽ എക്സെട്ര
സവിശേഷതകളോ കാരക്ടറിസ്റ്റിക്സ് ആരോപിക്കുന്നത് ശരിയായിരിക്കില്ല. ഖര, ദ്രാവക, വാതക രൂപത്തിലുള്ള ഭൗതിക പദാർത്ഥങ്ങൾ, ആറ്റം, തന്മാത്ര തുടങ്ങിയ കണികകൾ എന്നിവയൊന്നുമല്ല അടിസ്ഥാനപരമായി വൈരുദ്ധ്യാത്മക ദ്രവ്യം എന്നർത്ഥം. വൈദ്യുത കാന്തിക മണ്ഡലവും സംവേദനത്തിലൂടെ പദാർത്ഥങ്ങളെ പോലെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന വസ്തുനിഷ്ഠ യാഥാർത്ഥ്യമാണല്ലോ. അതുകൊണ്ട് ഇവയൊക്കെ ദ്രവ്യത്തിന്റെ പ്രത്യേക രൂപങ്ങൾ എന്ന നിലയിലാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ചുറ്റുമുള്ള പ്രപഞ്ചം സദാ ചലിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. വസ്തുക്കളും ഭൂമിയും സൂര്യനും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഗാലക്സികളും അതുപോലെ തന്നെ ആറ്റവും കണികകളും ജീവികളും എല്ലാം ചലിച്ചുകൊണ്ടേയിരിക്കുന്നു അഥവാ മാറിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വൈരുദ്ധ്യാത്മക ഭൗതികവാദ ദ്രവ്യ സങ്കല്പവും ചലനവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം ഈ സദാ ചലിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്ന വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം തന്നെയാണല്ലോ വൈരുദ്ധ്യാത്മക ദ്രവ്യം. ദ്രവ്യത്തിൽ നിന്ന് വേർപെടുത്താനാവാത്ത ഒന്നാണ് ചലനം എന്നത്. അഥവാ ദ്രവ്യത്തിന്റെ അസ്തിത്വം തന്നെ, നിലനിൽപ്പ് തന്നെ ചലനത്തിലാണ്. ചലിച്ചുകൊണ്ടല്ലാതെ ദ്രവ്യത്തിന് നിലനിൽക്കാൻ സാധ്യമല്ല. അഥവാ ദ്രവ്യമില്ലാതെ ചലനമില്ല, ചലനമില്ലാതെ ദ്രവ്യവുമില്ല. എല്ലാം ചലിച്ചുകൊണ്ടേയിരിക്കുന്നു. നിശ്ചലാവസ്ഥ എന്നത് ആപേക്ഷികമാണ്. അതാണ് റിലേറ്റീവ്. റെസ്റ്റ് ആണ് റിലേറ്റീവ്. നമ്മൾ നിശ്ചലമായി ഒരു കസേരയിൽ ഇരിക്കുമ്പോൾ പോലും ഭൂമി സ്വയം കറങ്ങുകയാണ്, സൂര്യന് ചുറ്റും കറങ്ങുകയാണ്, സൂര്യനും ഗാലക്സിയും എല്ലാം കറങ്ങുകയാണ്. ഇങ്ങനെ നിശ്ചലാവസ്ഥയല്ല, മറിച്ച് ചലനമാണ് സ്ഥായിയായിട്ടുള്ളത്, അബ്സല്യൂട്ട് ആയിട്ടുള്ളത് എന്നതാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ പ്രമാണം. ഇവിടെ ചലനം എന്നതുകൊണ്ട് യാന്ത്രികമായ ചലനം, മെക്കാനിക്കൽ ഡിസ്പ്ലേസ്മെന്റ് മാത്രമല്ല വിവക്ഷിക്കുന്നത്. ചലനം എന്നത് അതിന്റെ വിശാലമായ വിപുലമായ അർത്ഥത്തിൽ, ദി ബ്രോഡസ്റ്റ് സെൻസ് ഓഫ് ദി വേർഡ്, പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാതരം പ്രതിപ്രവർത്തനങ്ങളെയും എല്ലാതരം ഇൻട്രാക്ഷൻസും അഥവാ മാറ്റങ്ങളെയും സൂചിപ്പിക്കുന്നതിനുള്ള സങ്കല്പമാണ് ചലനം എന്നത്. രാസപ്രക്രിയകളും ജൈവ പ്രക്രിയകളും ഒക്കെ അതിന്റെ വിശാലമായ അർത്ഥത്തിൽ ചലനമാണ്. എന്താണ് ഈ ചലനത്തിന്റെ അഥവാ മാറ്റത്തിന്റെ കാരണം, അല്ലെങ്കിൽ എന്താണ് ഈ ചലനത്തിന് പ്രേരകമായി പ്രവർത്തിക്കുന്നത്? ദ്രവ്യത്തിന്റെ അഭേദ്യ ഭാഗമായിട്ടുള്ള സ്വഭാവ ഗുണമാണ് പ്രോപ്പർട്ടി ചലനം എന്ന് നാം കണ്ടു. ദ്രവ്യം നിലനിൽക്കുന്നത് തന്നെ ചലനത്തിലൂടെയാണ് എന്ന് നാം കണ്ടു. ഇവിടെ ദ്രവ്യത്തിൽ തന്നെ ഉള്ള, അതിൽ നിന്നും വേർപെടുത്താനാവാത്ത ആന്തരികമായ സ്വയം ചലനത്തെ കുറിച്ചാണ് സെൽഫ് മൂവ്മെന്റ് നാം പറയുന്നത് എന്ന് വ്യക്തമാണല്ലോ. അല്ലാതെ പുറത്തുനിന്ന് ബലം പ്രയോഗിച്ച ഒരു വസ്തുവിനെ തള്ളി നീക്കുന്നത് പോലെയുള്ള ചലനത്തെ കുറിച്ചല്ല. എല്ലാം സ്വയം ചലിക്കുകയാണ്. എന്താണ് ദ്രവ്യത്തിന്റെ ഈ സ്വയം ചലനത്തിനുള്ള നിദാനം? എന്താണ് ദ്രവ്യത്തിന്റെ ഈ സ്വയം ചലനത്തിനുള്ള ചാലകശക്തി? ദ്രവ്യത്തിൽ തന്നെ ഉള്ള, അതിൽ നൈസർഗികമായുള്ള വിരുദ്ധ സ്വഭാവങ്ങളാണ് അഥവാ ആന്തരികമായ വൈരുദ്ധ്യങ്ങളാണ്, ഡയലക്ടിക്കൽ ഇന്റേണൽ കോൺട്രഡിക്ഷൻസ്, പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിന്റെയും ചലനത്തിന് കാരണം എന്നാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ വീക്ഷണം. വസ്തുക്കളിൽ സ്വാഭാവികമായി തന്നെ ഉള്ള അവയുടെ സത്തയുടെ അവിഭാജ്യ ഭാഗമായ വൈരുദ്ധ്യങ്ങളും, കോൺട്രഡിക്ഷൻസ് വിത്തിൻ ദി വെരി എസൻസ് ഓഫ് തിങ്സ്, ഈ വിപരീത സ്വഭാവങ്ങൾ, ഓപ്പോസിറ്റ് ടെൻഡൻസീസ് അഥവാ ശക്തികൾ തമ്മിലുള്ള സംഘർഷവും സ്ട്രഗിൾ ആണ് എല്ലാറ്റിന്റെയും സ്വയം ചലനത്തിന് നിദാനമായിട്ടുള്ളത്, കാരണമായിട്ടുള്ളത്. അല്ലാതെ ഏതെങ്കിലും ബാഹ്യ ശക്തികളുടെ, എക്സ്റ്റേണൽ ഫോഴ്സ് പ്രയോഗത്താൽ ഉണ്ടാവുന്ന യാന്ത്രിക പ്രതിപ്രവർത്തനത്തിന്റെ, മെക്കാനിക്കൽ ഇന്ററാക്ഷന്റെ ഫലമായി ഉണ്ടാവുന്നതല്ല ദ്രവ്യത്തിന്റെ സ്വയം ചലനം അഥവാ ദ്രവ്യത്തിനുണ്ടാവുന്ന മാറ്റങ്ങൾ. അങ്ങനെ സ്വന്തം ആന്തരിക വൈരുദ്ധ്യങ്ങളുടെ സംഘർഷ ഫലമായി ദ്രവ്യം സ്വയം ചലിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സ്വയം മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് നാം കാണുന്ന ദ്രവ്യത്തിന്റെ എല്ലാ സങ്കീർണമായ രൂപങ്ങളും പ്രതിഭാസങ്ങളും ഒക്കെ ദ്രവ്യത്തിന്റെ ഈ സ്വയം ചലനത്തിലൂടെ അല്ലെങ്കിൽ മാറ്റത്തിലൂടെ ഉണ്ടായതാണ്. ഇത്തരത്തിൽ കോടിക്കണക്കിന് വർഷങ്ങളിലൂടെ നടന്നിട്ടുള്ള ദ്രവ്യത്തിന്റെ സ്വയം ചലനം സാധ്യമാക്കുന്ന വികാസ പ്രക്രിയയിലൂടെയാണ് നാം ഈ കാണുന്ന പ്രപഞ്ചം,
ഏകകോശജീവി മുതൽ സസ്യങ്ങളും മൃഗങ്ങളും മനുഷ്യനുൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ജന്തുജാലങ്ങളുമൊക്കെ അടങ്ങുന്ന ഈ പ്രപഞ്ചം ഇന്ന് നാം കാണുന്ന ഈ നിലയിലായത്. ഈ മാറ്റമെന്ന പ്രതിഭാസമാകട്ടെ അനിശ്ചിതമായി തുടരുകയും ചെയ്യുന്നു. ദ്രവ്യം അതിൻ്റെ സ്വയം ചലനം അഥവാ സ്വയം മാറ്റത്തിലൂടെ പുതിയ ഗുണധർമ്മങ്ങളും അതുവഴി കൂടുതൽ സങ്കീർണമായ അതിൻ്റെ തന്നെ രൂപങ്ങളെയും പ്രതിഭാസങ്ങളെയും സൃഷ്ടിക്കുന്നു. അല്ലാതെ പ്രപഞ്ചം അനാദികാലം മുതൽ തന്നെ നാം ഇന്ന് കാണുന്ന അവസ്ഥയിൽ സൃഷ്ടിക്കപ്പെടുകയും മാറ്റമില്ലാതെ തുടരുകയും ചെയ്യുകയല്ല എന്നതാണ് എങ്ങനെയാണ് ഇത്രയും ബൃഹത്തും വൈവിധ്യപൂർണവുമായ പ്രപഞ്ചം രൂപപ്പെട്ടത് എന്ന ചോദ്യത്തിനുള്ള വൈരുദ്ധ്യാത്മക ഭൗതികവാദ ദർശനത്തിന്റെ വിശദീകരണം. ദ്രവ്യത്തിന്റെ ഈ സ്വയം വികാസത്തിനുള്ള കഴിവാണ് ദ്രവ്യത്തെക്കുറിച്ച് തന്നെ ചിന്തിക്കാൻ കഴിവുള്ള തലച്ചോറെന്ന സവിശേഷവും ഉന്നതവുമായ ദ്രവ്യരൂപത്തിന്റെ തിങ്കിങ് മാറ്റർ ആവിർഭാവത്തിന് കാരണമായത്. ബോധം, ചിന്ത, മനസ്സ് എന്നൊക്കെ ആശയവാദം വിശേഷിപ്പിക്കുന്ന പ്രതിഭാസങ്ങൾ യഥാർത്ഥത്തിൽ തലച്ചോറെന്ന ഈ വികാസം പ്രാപിച്ച പദാർത്ഥത്തിന്റെ ഉൽപ്പന്നമാണ്. ചിന്തയെയും അല്ലെങ്കിൽ ബോധത്തെയും ചിന്തിക്കുന്ന പദാർത്ഥത്തെയും തമ്മിൽ വേർതിരിക്കാൻ കഴിയുകയില്ല എന്നർത്ഥം. നാം കാണുന്ന ഈ ഭൗതിക പ്രപഞ്ചം നമ്മുടെ ബോധത്തിൽ നിന്നും സ്വതന്ത്രമായ ബാഹ്യമായ അസ്തിത്വമുള്ളതാണ് എന്ന്. അല്ലാതെ ആശയവാദം വിവക്ഷിക്കും പോലെ നമ്മുടെ ചിന്തയിൽ മാത്രം നിലനിൽക്കുന്ന യഥാർത്ഥത്തിൽ നിലവിലില്ലാത്ത ഒന്നല്ല. തലച്ചോറെന്ന ഭൗതിക പദാർത്ഥമില്ലെങ്കിൽ ചിന്തയോ ബോധമോ മനസ്സോ ഇതൊന്നും തന്നെ ഇല്ല. അപ്പോൾ ഇങ്ങനെ ദ്രവ്യത്തിന്റെ ഈ നിരന്തരമായ വികാസത്തിന് കാരണമായ ഈ ആന്തരിക വൈരുദ്ധ്യം എന്താണ്? നമുക്ക് നിത്യജീവിതത്തിൽ പരിചിതമായ സാധാരണ യുക്തിയുടെ ഫോമൽ ലോജിക് നിയമം എന്താണ്? ഒരു കാര്യം ഒന്നുകിൽ ശരി അല്ലെങ്കിൽ തെറ്റ് എന്നതാണ് സാധാരണ യുക്തി അല്ലെങ്കിൽ സാമാന്യ യുക്തി പിന്തുടരുന്ന നിയമം. ഒരാൾ നമ്മളോട് ഒരു കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഒന്നുകിൽ ശരിയെന്നോ അല്ലെങ്കിൽ തെറ്റ് എന്നോ ആണ് അയാൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഉത്തരം. അല്ലാതെ ശരി തെറ്റ് എന്ന ഒരു ഉത്തരം കൊടുത്താൽ അയാൾ നമുക്ക് ഭ്രാന്താണെന്ന് ധരിക്കും. അതായത് ഒരു കാര്യത്തിന് ഒരേ സമയം ശരിയും തെറ്റും ആവാൻ കഴിയില്ല എന്നതാണ് സാധാരണ യുക്തിയുടെ രീതിശാസ്ത്രം അഥവാ നിയമം. മറ്റൊരർത്ഥത്തിൽ വൈരുദ്ധ്യം അഥവാ കോൺട്രഡിക്ഷൻ എന്നത് സാമാന്യ യുക്തിയിൽ അനുവദനീയമല്ല. ഒറ്റ നോട്ടത്തില് അത് തന്നെയാണ് ശരിയെന്ന് നമുക്ക് തോന്നും. എന്നാൽ നമ്മുടെ ചുറ്റും നോക്കുക, നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ ശരിയുമാവാം തെറ്റുമാവാം എന്ന് ഉത്തരം വരുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ രാത്രിയാണോ പകലാണോ എന്ന ചോദ്യത്തിന് ഒരാൾ രാത്രി എന്നും ഒരാൾ പകൽ എന്നും ഉത്തരം നൽകുന്നു എന്ന് കരുതുക. ഇതിൽ രണ്ടു ഉത്തരങ്ങളും ശരിയാകാം, രണ്ടുപേരും ഭൂഗോളത്തിന്റെ രണ്ട് എതിർഭാഗങ്ങളിലാണ് എങ്കിൽ. അതായത് ഇപ്പോൾ രാത്രിയാണോ പകലാണോ എന്ന വസ്തുത മറ്റു പലതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ഡയലക്ടിക്കൽ യുക്തി, ഡയലക്ടിക്കൽ ലോജിക് അഥവാ വിശകലന രീതി ഈ വൈരുദ്ധ്യങ്ങളെ കൂടി കണക്കിലെടുക്കുന്നു. അതായത് വൈരുദ്ധ്യം എന്നത് നമ്മുടെ നിത്യജീവിതത്തിലെ പ്രപഞ്ചത്തിലെ യാഥാർത്ഥ്യമാണ്. ഉദാഹരണത്തിന് നമുക്ക് ചുറ്റുപാടുമുള്ള ഓരോ വസ്തുക്കളെയും അത് എന്താണ് എന്ന് നാം അടയാളപ്പെടുത്തുമ്പോൾ യഥാർത്ഥത്തിൽ അത് എന്തല്ല എന്നുകൂടി നാം അടയാളപ്പെടുത്തുന്നുണ്ട് അല്ലെങ്കിൽ നിർണയിക്കുന്നുണ്ട്. ഒരു വസ്തുവിൻ്റെ സവിശേഷമായ ഗുണധർമ്മങ്ങളെ ആസ്പദമാക്കി ആ വസ്തു മാമ്പഴമാണ് എന്ന് നിർണയിക്കുമ്പോൾ നാം യഥാർത്ഥത്തിൽ ആ വസ്തു ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ ഓറഞ്ചോ ആനയോ പൂച്ചയോ ഒന്നുമല്ല എന്നുകൂടി നിർണയിക്കുന്നുണ്ട്. അതായത് ഓരോ വസ്തുവിൻ്റെയും അസ്തിത്വം ബീങ് നിർണയിക്കുമ്പോൾ ആ നിർണയിക്കുന്ന പ്രക്രിയ പ്രോസസ് ഓഫ് ഡിറ്റർമിനിങ് അതിൻ്റെ വിപരീതത്തെ കൂടി അടയാളപ്പെടുത്തുന്ന നിരാസം അഥവാ നിഷേധം അടങ്ങിയിട്ടുണ്ട്. ഇത് ഞാനാണോ എന്ന ചോദ്യത്തിന് ഞാനാണ് എന്നും ഉത്തരം പറയാം, അല്ല എന്നും ഉത്തരം പറയാം. കാരണം കഴിഞ്ഞ നിമിഷം എന്നെ ഞാനാക്കിയ ഒരു പറ്റം കോശങ്ങൾ, ഒരു കൂട്ടം കോശങ്ങൾ അടുത്ത നിമിഷം എന്നിലില്ല. ഓരോ നിമിഷവും കുറേ കോശങ്ങൾ നശിച്ചു പോവുകയും വേറെ കുറേ കോശങ്ങൾ പുതിയതായി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതായത് കഴിഞ്ഞ നിമിഷത്തിലെ ഞാനല്ല ഈ നിമിഷത്തിലെ ഞാൻ അഥവാ അടുത്ത നിമിഷത്തിലെ ഞാൻ. ഉണ്ടാവുന്നു,
നശിക്കുന്നു എന്ന വിരുദ്ധങ്ങളായ വിപരീതങ്ങളായ പ്രതിഭാസത്തിൻ്റെ അല്ലെങ്കിൽ പ്രക്രിയയുടെ സാന്നിധ്യം നാം തിരിച്ചറിയുന്നു. ഒരു നദിയിൽ ആരും രണ്ടു പ്രാവശ്യം കുളിക്കുന്നില്ല. വി കനോട്ട് ഗോ ഡൗൺ ദ സെയിം റിവർ ട്വൈസ് എന്ന പ്രസിദ്ധ ഗ്രീക്ക് ചിന്തകൻ ഹെറാക്ലിറ്റിസിന്റെ പ്രസ്താവന ഈ ഡയലക്ടിക്സ് ദർശനത്തിന്റെ പ്രകടനമാണ്. രണ്ടാമത്തെ പ്രാവശ്യം നാം ഭാരതപ്പുഴയിൽ ഇറങ്ങുമ്പോൾ അത് പുതിയ വെള്ളമാണ്. ആദ്യത്തെ പ്രാവശ്യം ഇറങ്ങുമ്പോൾ ഉണ്ടായിരുന്ന വെള്ളം മുഴുവൻ ഒഴുകിപ്പോയിരിക്കുന്നു. അപ്പോൾ ആദ്യം ഒഴുകിപ്പോയ വെള്ളമാണോ ഭാരതപ്പുഴ, അഥവാ രണ്ടാമത് ഒഴുകി വന്ന വെള്ളമാണോ ഭാരതപ്പുഴ എന്ന ചോദ്യം പ്രസക്തമാവും. ഹെറാക്ലിറ്റസിന്റെ അനുയായിയായ ക്രാറ്റിലസ് ഒരു പടി കൂടി കടന്ന് നമുക്ക് ഒരു പ്രാവശ്യം പോലും ഒരു നദിയിൽ ഇറങ്ങാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. കാരണം നാം ഒരു നദിയിൽ ഇറങ്ങുമ്പോൾ തന്നെ അത് മറ്റൊരു നദിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ക്രാറ്റിലസിന്റെ വാദം. അതായത് ഒരു നദി ആണ് എന്ന അവസ്ഥയെ ബീയിങ്, മറ്റൊരു നദി ആയിക്കൊണ്ടിരിക്കുന്നു ബിക്കമിങ് എന്ന അവസ്ഥ മറികടക്കുന്നു, ഓവർറൂൾ അഥവാ നിഷേധിക്കുന്നു, നെഗേറ്റ്. അതുകൊണ്ടാണ് ഹെഗൽ പറഞ്ഞത് ഏതൊന്നും നിഷേധത്തിന്റെ നിഷേധമാണ് എന്നത്. ദി സംതിങ് ഈസ് ദി ഫസ്റ്റ് നെഗേഷൻ ഓഫ് നെഗേഷൻ. അതായത് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അതായിക്കൊണ്ടിരിക്കുന്നു ബിക്കമിങ്, അതാവുന്നു ബീയിങ് ഓർ ഡെവലപ്പിംഗ്, അതല്ലാതായിക്കൊണ്ടിരിക്കുന്നു പാസിംഗ് അവേ എന്നീ അവസ്ഥകളിലൂടെ കടന്നുപോകുന്നു. പ്രപഞ്ചത്തിലെ ഒന്നും സ്ഥായിയായി നിൽക്കുന്നില്ലെന്നും മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ആ മാറ്റത്തിന്റെ നിദാനം വസ്തുക്കളിൽ ആന്തരികമായുള്ള വിപരീത സ്വഭാവങ്ങളുടെ ഓപ്പോസിറ്റ് ടെൻഡൻസീസ് സംഘർഷാത്മക പ്രതിപ്രവർത്തനമാണെന്നും ആണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ മാറ്റത്തെക്കുറിച്ചുള്ള അടിസ്ഥാനമായ സങ്കല്പം. ആശയവാദം പറയുന്നത് വസ്തുക്കളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളിൽ അല്ലെങ്കിൽ ആശയങ്ങളിൽ ഐഡിയാസ് ചിന്തകളിൽ വൈരുദ്ധ്യമാകാം എന്നും, പക്ഷേ യഥാർത്ഥ വസ്തുക്കളിൽ ഈ വൈരുദ്ധ്യം സാധ്യമല്ല എന്നുമാണ്. എന്നാൽ വൈരുദ്ധ്യാത്മക ദർശനം ഇതിന് വിപരീതമായി വൈരുദ്ധ്യം കോൺട്രഡിക്ഷൻ വസ്തുക്കളിൽ തന്നെ സ്വാഭാവികമായി ഉള്ളതാണ് എന്ന് വിവക്ഷിക്കുന്നു. പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളിലും പ്രതിഭാസങ്ങളിലും ഈ വിപരീതങ്ങൾ പ്രവർത്തിക്കുന്നു. ആറ്റത്തിനുള്ളിലെ വിപരീത ചാർജുകളാണ് അവയുടെ ചലനത്തിനും ഘടനയ്ക്കും നിദാനം. വിപരീത ചാർജുകളില്ലെങ്കിൽ ആറ്റത്തിന് അതായി നിലനിൽക്കാൻ കഴിയില്ല. വിപരീതങ്ങളായ ഈ ആകർഷണ വികർഷണ ബലങ്ങൾ രണ്ടും ഉണ്ടാവുക എന്നത്, അതായത് അവയുടെ ഒരുമിച്ചുള്ള സാന്നിധ്യം അല്ലെങ്കിൽ പരസ്പര ഐക്യം യൂണിറ്റി ആറ്റത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. എന്നാൽ അവയുടെ പ്രവർത്തനം വിപരീത ദിശയിലാണ്, അഥവാ സമരം അല്ലെങ്കിൽ സംഘർഷം സ്ട്രഗിൾ ആണ് ഇവയുടെ പരസ്പര ബന്ധത്തിൻ്റെ സ്വഭാവം. അതുപോലെ വിപരീതങ്ങളായ ചയാപചയങ്ങൾ നടക്കാതെ ജീവന് നിലനിൽക്കാൻ കഴിയില്ല. ഒരേ ശരീരത്തിൽ തന്നെ അഥവാ ഓരോ കോശങ്ങളിലും ഈ രണ്ട് വിപരീത പ്രക്രിയകളും ഒരേ സമയം പ്രവർത്തിക്കുന്നു. എന്നാൽ ഈ രണ്ട് പ്രക്രിയകളും ഒന്ന് മറ്റൊന്നിന് വിപരീതമാണ്. ഈ രണ്ട് പ്രക്രിയകളുടെ ഒന്നിച്ചുള്ള എന്നാൽ പരസ്പരം വിപരീത ദിശയിലുള്ള പ്രവർത്തനമാണ് ഒരു ജീവന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അഥവാ മാറ്റത്തിനും ഉള്ള ആധാരം. രണ്ടുമില്ലാതെ, അതായത് വിപരീതങ്ങളുടെ ഒന്നിച്ചുള്ള സാന്നിധ്യവും അതേസമയം പരസ്പരമുള്ള സംഘർഷത്തിൻ്റെതായ ബന്ധവുമില്ലാതെ ജീവിക്ക് നിലനിൽപ്പോ വികാസമോ സാധ്യമല്ല. സാമൂഹ്യ ബന്ധങ്ങളിലും ഇത്തരം വിപരീതങ്ങളുടെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന്, അടിമ ഉടമ സാമൂഹ്യ ഉൽപാദന വ്യവസ്ഥിതിയിൽ അടിമയും ഉടമയും ആ വ്യവസ്ഥയിലെ ആന്തരിക വിരുദ്ധ ശക്തികളാണ്. അടിമയില്ലാതെ ഉടമയോ അല്ലെങ്കിൽ ഉടമയില്ലാതെ അടിമയോ ഇല്ല. ഈ രണ്ടും നിലനിൽക്കുമ്പോൾ മാത്രമേ അടിമ ഉടമ വ്യവസ്ഥിതിക്ക് നിലനിൽപ്പുള്ളൂ, അഥവാ ഈ രണ്ട് ശക്തികളുടെയും ഐക്യപ്പെടൽ അഥവാ ഒത്തുചേരലാണ് അടിമ ഉടമ വ്യവസ്ഥ. എന്നാൽ ഈ രണ്ട് ശക്തികളും
വിപരീത സ്വഭാവം അഥവാ താല്പര്യമുള്ളവരും സദാ പരസ്പരം സംഘർഷത്തിലേർപ്പെടുന്നവരുമാണ്. ഈ വിരുദ്ധ ശക്തികളുടെ പരസ്പര സംഘർഷമാണ് ഒടുവിൽ സാമൂഹ്യ ഉൽപാദന ഘടനയുടെ അടിമ ഉടമ വ്യവസ്ഥയിൽ നിന്നും കൂടുതൽ ഉയർന്ന ഒരു വ്യവസ്ഥയിലേക്കുള്ള മാറ്റത്തിന് കാരണമാവുന്നത്. അതുകൊണ്ടാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം വിപരീതത്തിന്റെ ഐക്യവും സമരവുമാണ്, യൂണിറ്റി ആൻഡ് സ്ട്രഗിൾ ഓഫ് ദി ഓപ്പോസിറ്റ്, മാറ്റത്തിന്റെ ചാലക ശക്തിയായി അഥവാ കാരണമായി വർത്തിക്കുന്നത് എന്ന് പറയുന്നത്. എല്ലാ വസ്തുക്കളും പ്രതിഭാസങ്ങളും ഒക്കെ ഇതുപോലെ ഒരു കൂട്ടം വിപരീത പ്രക്രിയകളുടെ പ്രോസസ്, സമുച്ചയമാണ് അല്ലെങ്കിൽ ആകത്തുകയാണ്. വെള്ളം എന്ന വസ്തു തന്നെ അതിലെ തന്മാത്രകൾ പ്രത്യേക തരത്തിൽ ചലിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഈ ചലന പ്രക്രിയയുടെ സ്വഭാവത്തിന് വ്യത്യാസം വരുമ്പോൾ വെള്ളം തികച്ചും വ്യത്യസ്തമായ ഗുണങ്ങളുള്ള നീരാവിയോ അല്ലെങ്കിൽ ഐസോ ആയി മാറുന്നു. വൈരുദ്ധ്യാത്മക ഭൗതികവാദം പ്രപഞ്ചത്തെ ഇങ്ങനെ അനേകം പ്രക്രിയകളുടെ പ്രോസസ്സുകളുടെ ആകെത്തുകയായിട്ടാണ് കണക്കാക്കുന്നത്. എല്ലാ വസ്തുക്കളും അനേകം രാസപ്രക്രിയകൾ, ജൈവ പ്രക്രിയകൾ മുതലായ പ്രക്രിയകളുടെ ആകെത്തുകയാണ്, അല്ലാതെ സ്വതന്ത്രമായി സ്ഥിതി ചെയ്യുന്ന കണങ്ങളുടെ കൂട്ടമല്ല. പ്രക്രിയകളാകട്ടെ പരസ്പരം ബന്ധപ്പെട്ട പ്രത്യേക തരം ചലനങ്ങളും, അതായത് നിരവധി പ്രക്രിയകളുടെ അഥവാ ചലനങ്ങളുടെ അല്ലെങ്കിൽ മാറ്റങ്ങളുടെ ആകെത്തുകയാണ് വസ്തുക്കളും അതുവഴി ഈ വസ്തു പ്രപഞ്ചവും പ്രതിഭാസങ്ങളും ഒക്കെ. അതുകൊണ്ട് ഏതൊരു പ്രതിഭാസത്തെയും വൈരുദ്ധ്യാത്മക ദർശനം വിലയിരുത്തുന്നത് അല്ലെങ്കിൽ വിശകലനം ചെയ്യുന്നത് അതിൻ്റെ ചുറ്റുപാടുമായുള്ള പരസ്പര ബന്ധത്തെയും ആശ്രിതത്വത്തെയും മാത്രമല്ല അതിൻ്റെ സൃഷ്ടി, ചലനം, മാറ്റം, അതിൻ്റെ വികാസം, അതിൻ്റെ ഇല്ലാതാവൽ അഥവാ നാശം എന്നിവയെല്ലാം പരിശോധിച്ചുകൊണ്ടാണ്. ഇത്തരം പരസ്പര ബന്ധങ്ങളെയും ആശ്രിതത്വത്തെയും കാണാതെ പോകുന്നത് കൊണ്ടാണ് കേവലവാദം പലപ്പോഴും പ്രതിഭാസങ്ങളെ വളരെ ഉപരിപ്ലവമായി മനസ്സിലാക്കുകയും തെറ്റായ നിഗമനങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് അഥവാ മാറ്റം എന്ന പ്രക്രിയയുടെ സ്വഭാവം എന്താണ്? ഒരു വസ്തുവിൻ്റെ ഗുണങ്ങളിൽ വ്യത്യാസമുണ്ടാവുമ്പോഴാണല്ലോ നാം ആ വസ്തുവിൽ മാറ്റമുണ്ടായി എന്ന് പറയുക. അപ്പോൾ എന്താണ് വസ്തുവിൻ്റെ ഈ ഗുണം എന്നതും എങ്ങനെയാണ് ഈ ഗുണത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നോക്കാം. നാം ആദ്യമായി നമുക്ക് ചുറ്റും നോക്കുമ്പോൾ കാണുന്നത് നമുക്ക് പുറത്തുള്ള പ്രപഞ്ചമെന്ന യാഥാർത്ഥ്യത്തെയാണ്. നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുകയും വസ്തുക്കൾ ഉണ്ടാവുകയും ഇല്ലാതാവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രപഞ്ചം, അതായത് പ്രപഞ്ചമെന്ന വസ്തുനിഷ്ഠ യാഥാർത്ഥ്യത്തിൻ്റെ അസ്തിത്വത്തെ, ബീയിങ്, നാം തിരിച്ചറിയാൻ തുടങ്ങുന്നു അഥവാ സംവേദന ഇന്ദ്രിയങ്ങളിലൂടെ നാം ഗ്രഹിക്കുന്നു, സെൻസിങ് ദ വേൾഡ്. പക്ഷെ നാം അവിടെ നിർത്തുകയല്ല, നമ്മൾ പ്രപഞ്ചമെന്ന വലിയ ഒന്നിൻ്റെ ഒരു ഹോൾസം ഘടകങ്ങളെ തിരിച്ചറിയാൻ ശ്രമിക്കുകയാണ്, പാർട്സിനെ ഡിസ്റ്റിംഗ്വിഷ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ വിവിധ വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും ഒക്കെ അസ്തിത്വത്തെ നാം നിർണയിക്കുന്നു, ഡിറ്റർമിനേറ്റ് ബീയിങ്സ്. ഇങ്ങനെ വസ്തുക്കളെ വെവ്വേറെയായി നിർണയം ചെയ്യുന്നത് വസ്തുവിൻ്റെ ഗുണധർമ്മങ്ങളെയും, പ്രോപ്പർട്ടീസ് അല്ലെങ്കിൽ ആട്രിബ്യൂട്ട്സ്, സവിശേഷതകളെയും, ക്യാരക്ടറിസ്റ്റിക്സ്, അതിൻ്റെ സ്വഭാവത്തെയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒരു മേശയും ഒരു മാമ്പഴവും തമ്മിൽ വേർതിരിച്ചറിയുന്നത് അവയുടെ ഗുണധർമ്മങ്ങളുടെ വ്യത്യാസത്തിൽ നിന്നാണ്. ഈ ഗുണധർമ്മങ്ങളില്ലാതെ മേശ, മാമ്പഴം എന്ന രണ്ട് വ്യത്യസ്ത വസ്തുക്കൾക്ക് അവയായി നിലനിൽക്കാൻ സാധ്യമല്ല. ഇങ്ങനെ ഒരു വസ്തുവിനെ അതാക്കുന്ന സവിശേഷതകളെ അല്ലെങ്കിൽ പ്രത്യേകതകളെ മൊത്തമായി ആ വസ്തുവിൻ്റെ ഗുണം അഥവാ ക്വാളിറ്റി എന്ന് വിളിക്കാം. ഇതിൽ നിറം, ഘനത്വം, ചാലകത തുടങ്ങിയ അനേകം ഗുണധർമ്മങ്ങൾ, പ്രോപ്പർട്ടീസ് ഉൾപ്പെടുന്നു. അപ്പോൾ നാം ഒരു വസ്തുവിനെ മറ്റു വസ്തുക്കളിൽ നിന്നും വേർതിരിച്ചറിയുന്നത് ആ വസ്തുവിൻ്റെ ഗുണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വസ്തുവിനെ നാം അതെന്ത് എന്ന് നിർണയിക്കുമ്പോൾ അത് എന്തല്ല എന്ന് അതിൻ്റെ വിപരീതം കൂടി നിർണയിക്കുന്നുണ്ട്. അതായത് ഒരു വസ്തുവിനെ അതിൻ്റെ അസ്തിത്വത്തെ നിർണയിക്കുന്ന ആ പ്രക്രിയയിൽ അവയുടെ ഗുണങ്ങളെയും
അവയുടെ വിപരീതത്തെയും നാം തിരിച്ചറിയുന്നു. എന്താണെന്നും എന്തല്ല എന്നും ഒരേ സമയം നാം നിർണയിക്കുന്നു. അങ്ങനെ വസ്തുക്കളെ അവയുടെ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചറിയുന്നതോടൊപ്പം നാം നിത്യജീവിതത്തിൽ പരിചിതമാവുന്ന ഒന്നാണ് അവയുടെ എണ്ണം അഥവാ അളവ് എന്നത്. എത്ര എണ്ണം മാമ്പഴം, എത്ര എണ്ണം പെൻസിൽ, എത്ര ലിറ്റർ പാല് തുടങ്ങിയ ഒരു വസ്തുവിനെ സംബന്ധിച്ച എത്ര എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമുക്ക് അളവ് എന്നത്. സാധാരണയായി മാമ്പഴം എത്ര എണ്ണം എന്നും പാല് എത്ര ലിറ്റർ എന്നുമാണ് നാം സാധാരണ പറയുക. അതായത് വസ്തുവിൻ്റെ അളവ് അതിൻ്റെ ഗുണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നാം തിരിച്ചറിയുകയാണ്. പാലിനും വെള്ളത്തിനും ഒരുപോലെ നാം ലിറ്റർ എന്ന അളവ് ഉപയോഗിക്കുന്നതും ഇത് രണ്ടിൻ്റെയും ദ്രാവകാവസ്ഥയ്ക്ക് കാരണമായ സമാനമായ ഗുണധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. രണ്ടും ദ്രാവകം എന്ന ഗുണം ലിറ്റർ എന്ന അളവുമായി നമ്മൾ ബന്ധപ്പെടുത്തുന്നു. ഇതുപോലെ പ്രകൃതിയിൽ എല്ലാ വസ്തുക്കൾക്കും അതിൻ്റെ സവിശേഷമായ ഗുണവും ക്വാളിറ്റി അതിൻ്റേതായ എണ്ണവുമായി ബന്ധപ്പെട്ട ക്വാണ്ടിറ്റി മാത്രകളും ഉണ്ട്. ഉദാഹരണത്തിന് വെള്ളത്തിൻ്റെ ഒരു തന്മാത്ര എന്ന് പറയുന്നത് രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും കൂടിയതാണല്ലോ. ഉപ്പിൻ്റെ തന്മാത്രയിലാകട്ടെ ഒരു സോഡിയം ആറ്റവും ഒരു ക്ലോറിൻ ആറ്റവും അടങ്ങിയിരിക്കുന്നു. പ്രകാശരശ്മികളുടെ കാര്യമെടുത്താൽ അവയുടെ തരംഗ ദൈർഘ്യത്തിനനുസരിച്ചാണ് അവയുടെ നിറം നിശ്ചയിക്കപ്പെടുന്നത്. വെള്ളം തിളയ്ക്കുന്നതിന് 100 ഡിഗ്രി സെൻറ്റിഗ്രേഡ് താപനിലയും അതുപോലെ ചെമ്പുരുകുന്നതിന് 1083 ഡിഗ്രി സെൻറ്റിഗ്രേഡ് താപനിലയാവുന്നത് വരെയുള്ള ചൂടും ആവശ്യമാണല്ലോ. ഇങ്ങനെ എല്ലാ വസ്തുക്കൾക്കും പരസ്പരം വേർപിരിക്കാനാവാത്ത ആന്തരിക ഗുണങ്ങളും അതോടനുബന്ധിച്ച എണ്ണവും ഉണ്ട്. ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഗുണത്തെ പരിഗണിക്കാതെ വെറും എണ്ണം മാത്രം എടുക്കുകയാണെങ്കിൽ, എണ്ണമോ അല്ലെങ്കിൽ വലിപ്പമോ നമ്പർ ഓർ മാഗ്നിറ്റ്യൂഡ് മാത്രം കണക്കിലെടുത്താൽ അതിനെ നമുക്ക് ക്വാണ്ടിറ്റി എന്ന് വിളിക്കാം. ഗണിതശാസ്ത്രത്തിൽ ഇതുപോലെ ക്വാണ്ടിറ്റി മാത്രമാണ് നമ്മൾ കണക്കിലെടുക്കുന്നത്. പക്ഷെ ബാക്കി എല്ലാ മേഖലകളിലും ഗുണവും എണ്ണവും ബന്ധിപ്പിച്ചിട്ടുള്ള അളവ് അഥവാ മെഷർ എന്ന സംജ്ഞയാണ് ഉപയോഗിക്കുന്നത്. മലയാളത്തിൽ നമ്മൾ ക്വാണ്ടിറ്റിക്കും മെഷറിനും അളവ് എന്ന് പറയും എങ്കിലും മെഷർ എന്ന സംജ്ഞ ഉപയോഗിക്കുന്നത് ഈ ഗുണവും എണ്ണവും തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കാനാണ്. യഥാർത്ഥത്തിൽ നാം അളക്കാൻ ഉപയോഗിക്കുന്ന എല്ലാ യൂണിറ്റുകളും മീറ്റർ, സെൻറ്റിഗ്രേഡ്, ഗ്രാം, ഇതൊക്കെ ഏതെങ്കിലും പദാർത്ഥത്തിൻ്റെ പ്രത്യേക ഗുണധർമ്മങ്ങൾ പ്രോപ്പർട്ടീനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നിർവചിച്ചിരിക്കുന്നത് എന്ന് കാണാം. എന്ന് വെച്ചാൽ ഗുണവും എണ്ണവും ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും വേർപിരിക്കാനാവാത്ത വിധം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. അളവ് അഥവാ മെഷർ എന്നത് ഗുണവും എണ്ണവും സംയോജിപ്പിച്ച യൂണിറ്റി ഓഫ് ക്വാണ്ടിറ്റി ആൻഡ് ക്വാളിറ്റി ഈ ബന്ധത്തെ സൂചിപ്പിക്കുന്ന സംജ്ഞയാണ്. അത് ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും തമ്മിലുള്ള പ്രത്യേക ബന്ധത്തെ കോറിലേഷനെ പ്രതിനിധാനം ചെയ്യുന്നു അളവ് എന്നത്. ഒരു പദാർത്ഥം അതിൻ്റെ ഗുണം നഷ്ടപ്പെടാതെ അതായി തന്നെ നിലനിൽക്കുന്ന ക്വാണ്ടിറ്റിയുടെ റേഞ്ച് അഥവാ ലിമിറ്റ്സ് പരിധിയാണ് അളവ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് നമ്മുടെ ശരീര ഊഷ്മാവ് സാധാരണഗതിയിൽ 36.6 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആണ് ഏകദേശം. ഇത് ഒരു പരിധിയിൽ കുറയുകയോ അല്ലെങ്കിൽ കൂടുകയോ ചെയ്താൽ നമ്മുടെ ശരീരത്തിന് പ്രവർത്തിക്കുവാനോ ജീവൻ നിലനിർത്താൻ തന്നെയോ കഴിയുകയില്ല. അതായത് താപത്തിൻ്റെ ഈ അളവിനുള്ളിൽ മാത്രമേ ശരീരത്തിന് കോശങ്ങൾക്ക് അതിൻ്റെ ഗുണം നിലനിർത്താൻ കഴിയുകയുള്ളൂ. അതുപോലെ 1083 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ചൂട് വരെ മാത്രമേ ചെമ്പിന് അതിൻ്റെ ഖര രൂപത്തിലുള്ള ഗുണം നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇലക്ട്രിക് ബൾബിലെ ഫിലമെൻ്റ് അതിൽ ഒരു പരിധിയിൽ കൂടുതൽ വൈദ്യുതി പ്രവഹിക്കുമ്പോഴാണ് അത് പ്രകാശം ചൊരിയാൻ തുടങ്ങുന്നത്. അതുപോലെ ഏത് വാതകത്തെയും നമുക്കൊരു പ്രത്യേക മർദ്ദത്തിലും ഊഷ്മാവിലും ദ്രാവക രൂപത്തിലേക്ക് മാറ്റാൻ കഴിയും. ഇതൊക്കെ കാണിക്കുന്നത് അളവ് എന്നത് ഒരു പദാർത്ഥത്തിൻ്റെ ഗുണവും അതിൻ്റെ ഘടകങ്ങളുടെ എണ്ണവും തമ്മിലുള്ള പരസ്പര ബന്ധത്തെയാണ്. അതായത് അളവ് എന്നത് ഒരു പദാർത്ഥത്തിൻ്റെ ആന്തരിക ഘടകങ്ങളുടെ എണ്ണവും അതുണ്ടാക്കുന്ന
പ്രത്യേക ഗുണവും തമ്മിലുള്ള ബന്ധമാണ്. അപ്പോൾ അളവിലുള്ള മാറ്റം എന്നത് ഈ ബന്ധത്തിലുള്ള ഗുണം എണ്ണം ക്വാളിറ്റി ക്വാണ്ടിറ്റി റിലേഷനിലുള്ള ബന്ധത്തിലുള്ള മാറ്റമാണ്. അപ്പോൾ അളവ് മാറുക എന്നതിനർത്ഥം വസ്തുവിൻ്റെ ആന്തരികമായ ഗുണത്തിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട എണ്ണത്തിലോ ഇവ രണ്ടിലുമോ മാറ്റം വരിക എന്നതാണ്. ഇങ്ങനെ ഒരു വസ്തുവിനെ അതാക്കുന്ന ആന്തരികമായ എണ്ണം അഥവാ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാവുന്ന മാറ്റം ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ നിലവിലുള്ള ആന്തരികമായ എണ്ണം ഗുണം ബന്ധത്തെ ക്വാണ്ടിറ്റി ക്വാളിറ്റി റിലേഷനെ അഥവാ നിലവിലുള്ള അളവിനെ മെഷറിനെ മറികടന്ന് അല്ലെങ്കിൽ മാറ്റി എഴുതി ഓവർകം സബ്ലേറ്റ് പുതിയൊരു എണ്ണം ഗുണം ക്വാണ്ടിറ്റി ക്വാളിറ്റി റിലേഷൻ പുതിയ എണ്ണം ഗുണം ബന്ധം അഥവാ അളവ് നിലവിൽ വരുന്നു. അങ്ങനെ പുതിയ അളവ് നിലവിൽ വരുന്നു എന്നതിനർത്ഥം പുതിയ ഗുണം എണ്ണം ബന്ധമുണ്ടാകുന്നു അഥവാ നിലവിലുള്ള ഗുണം മാറി പുതിയൊരു ഗുണം ആവിർഭവിക്കുന്നു എന്നർത്ഥം. ഉദാഹരണത്തിന് വെള്ളത്തിൻ്റെ തന്മാത്രകൾ കൂടുതൽ വേഗത്തിൽ ചലിച്ച് മോളിക്കുലർ സ്പീഡ് എന്ന ക്വാണ്ടിറ്റി അഥവാ കമ്പനം ചെയ്ത് നീരാവിയാകുമ്പോൾ വെള്ളത്തിൻ്റെതായ ചില ഗുണധർമ്മങ്ങൾ പ്രോപ്പർട്ടീസ് അപ്രത്യക്ഷമാവും. പകരം നീരാവിയുടേതായ ചില ഗുണധർമ്മങ്ങൾ പ്രത്യക്ഷമാവുന്നു. ഉദാഹരണത്തിന് വസ്തുക്കളെ ലയിപ്പിക്കാനുള്ള കഴിവ് സൊലുബിലിറ്റി വെള്ളത്തിൻ്റെ ഗുണധർമ്മമാണ്, നീരാവിയുടെ ഗുണധർമ്മമല്ല. അതുപോലെ പൊളാരിറ്റി ഘനത്വം സർഫസ് ടെൻഷൻ ഇങ്ങനെ പല ഗുണധർമ്മങ്ങളും അപ്രത്യക്ഷമാവുകയോ അല്ലെങ്കിൽ അതിന് വ്യത്യാസം വരികയോ ചെയ്യുന്നു. അതായത് പഴയ അളവ് തിരസ്കരിക്കപ്പെടുകയും പുതിയ അളവ് പുതിയ ക്വാണ്ടിറ്റി ക്വാളിറ്റി ബന്ധം സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു. വെള്ളത്തിൻ്റെ നിലവിലുള്ള അളവിൽ ഗുണം എണ്ണം ബന്ധത്തിൽ താപനില 100 ഡിഗ്രി സെൻറ്റിഗ്രേഡ് എന്ന എണ്ണത്തിലെത്തുമ്പോൾ പുതിയ ഒരു ഗുണം എണ്ണം ബന്ധം സ്ഥാപിച്ച് അത് നീരാവി എന്ന പുതിയ വസ്തുവായി മാറുന്നു. അതുപോലെ CH4 എന്ന മീഥേൻ വാതകത്തിൻ്റെ കാർബൺ ഹൈഡ്രജൻ തന്മാത്രകളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ അത് C2H6 എന്ന ഈഥേൻ വാതകമാകുന്നു. വീണ്ടും കാർബൺ ഹൈഡ്രജൻ ആറ്റങ്ങളുടെ എണ്ണം കൂടി C16H34 എന്ന ഹെക്സാഡെക്കേനാവുമ്പോഴോ അതൊരു വാതകമേ അല്ലാതാവുന്നു. അതായത് ആറ്റത്തിൻ്റെ എണ്ണത്തിലുള്ള മാറ്റം ഒരു രാസപദാർത്ഥത്തിൻ്റെ ഗുണമായി പരിണമിച്ച് പുതിയൊരവസ്ഥയോ സ്റ്റേറ്റ് അല്ലെങ്കിൽ പുതിയൊരു പദാർത്ഥമോ തന്നെയായി മാറുന്നു. 92 പ്രോട്ടോണും ഇലക്ട്രോണുമുള്ള യുറേനിയത്തിൻ്റെ 143 ന്യൂട്രോണുകളുള്ള Uranium-235 എന്ന മൂലകം അണുബോംബ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഗുണമുള്ള മൂലകമാണ്. ഈ പദാർത്ഥത്തിൽ പക്ഷേ 3 ന്യൂട്രോണുകൾ കൂടി ചേർന്നാൽ ആ ഗുണമില്ലാത്ത Uranium-238 എന്ന പദാർത്ഥമായി അല്ലെങ്കിൽ മൂലകമായി മാറും. ഈ Uranium-235 എന്ന പദാർത്ഥം തന്നെ ഒരു അളവിൽ കൂടുതലാകുമ്പോൾ മാത്രമാണ് അണുബോംബായി മാറുന്നത്. ക്രിട്ടിക്കൽ മാസ് എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഓക്സിജന്റെ കാര്യമെടുക്കുക, 2 ആറ്റങ്ങളിലുള്ള ഓക്സിജൻ 3 ആറ്റങ്ങളാവുമ്പോൾ ഓസോൺ എന്ന തികച്ചും വ്യത്യസ്തമായ ഗുണമുള്ള മറ്റൊരു വാതകമായി മാറും. ഈ ഉദാഹരണങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത് അളവ് മാറുമ്പോൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരു പദാർത്ഥത്തിൻ്റെ ഗുണം മാറുന്നു എന്നതാണ്. ക്വാണ്ടിറ്റി ഒരു പ്രത്യേക പരിധിയിൽ നിന്ന് വർദ്ധിക്കുകയോ അല്ലെങ്കിൽ കുറയുകയോ ചെയ്യുമ്പോൾ ആ പദാർത്ഥത്തിൻ്റെ ക്വാളിറ്റി ഗുണം മാറി മറ്റൊരു പദാർത്ഥമായി മാറുന്നു എന്നതാണ് ഈ ഉദാഹരണങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഒരു പദാർത്ഥത്തിൻ്റെ ഗുണത്തിലുണ്ടാവുന്ന മാറ്റവും ഒരു പരിധി കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അത് എണ്ണത്തിലുള്ള മാറ്റമായി അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയിലുള്ള മാറ്റമായി പരിണമിക്കുന്നു അഥവാ അളവ് മാറുന്നു. ഉദാഹരണത്തിന് കോശങ്ങളുടെ കാര്യമെടുക്കുക. കോശങ്ങൾ വിഭജിച്ചാണ് ജീവികൾ വളരുന്നത്. ഒരു കോശം ഒരു പ്രത്യേക വലിപ്പം എത്തുമ്പോഴല്ല അത് വിഭജിക്കുന്നത്. വിവിധങ്ങളായ ഗുണപരമായ മാറ്റങ്ങൾ പൂർത്തിയാകുമ്പോഴാണ് ആ കോശം വിഭജിക്കുന്നത്. അതായത് ഇവിടെ കോശത്തിലെ ഗുണപരമായ മാറ്റം ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അതിൻ്റെ അളവിലുള്ള മാറ്റമായി പരിണമിക്കുന്നു. കോശം 2 ആവുന്നു. ഇങ്ങനെ
അളവിലുള്ള മാറ്റം ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ ഗുണപരമായ മാറ്റമായി പരിണമിക്കുന്നു എന്ന പ്രപഞ്ച വസ്തുതയുടെ പ്രസ്താവ്യമാണ് അളവിലുള്ള മാറ്റം ഗുണത്തിലുള്ള മാറ്റമായി പരിണമിക്കും എന്ന ഡയലക്ടിക്സിലെ ചലന നിയമമായി അറിയപ്പെടുന്നത്. The law of transformation of quantity into quality and vice versa. പ്രപഞ്ചത്തിലെ ഏത് മാറ്റങ്ങൾ പരിശോധിച്ചാലും ഇത് ശരിയാണെന്ന് കാണാം. അഥവാ നമുക്ക് ചുറ്റുമുള്ള പ്രപഞ്ചത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്ന രീതിയാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഈ ചലന നിയമത്തിലൂടെ വിശദീകരിക്കുന്നത്. ഇങ്ങനെ സദാ നടക്കുന്ന മാറ്റങ്ങളിലൂടെ ദ്രവ്യം പടിപടിയായി കൂടുതൽ കൂടുതൽ സങ്കീർണമായ രൂപങ്ങളിലേക്ക് ഉയരുന്നു. ഇതുപോലെ നിരവധി ഘട്ടങ്ങളായി നടന്നിട്ടുള്ള പുതിയ ഗുണങ്ങളിലേക്കുള്ള കുതിച്ചുചാട്ടങ്ങളിലൂടെയാണ് അചേതന വസ്തുക്കളുടെ ലോകത്ത് നിന്നും ജീവനിലേക്കുള്ള പരിണാമവും ഈ പ്രപഞ്ചത്തിൽ സംഭവിച്ചത്. ഗുണവും അളവും തമ്മിലുള്ള ബന്ധത്തെ കുറിക്കുന്ന ഡയലക്ടിക്സിന്റെ ഈ ചലന നിയമം പ്രപഞ്ചത്തിലെ മാറ്റത്തെ വിശദീകരിക്കുന്ന സാർവത്രിക നിയമമായി എന്നത്തേക്കാൾ അധികം ശാസ്ത്രലോകം ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. പ്രകൃതി ശാസ്ത്രങ്ങളുടെയും സാമൂഹ്യ ശാസ്ത്രങ്ങളുടെയും ഒക്കെ വിവിധങ്ങളായ മേഖലകളിൽ അളവിലെ മാറ്റം ഗുണപരമായ മാറ്റത്തിലേക്ക് നയിക്കുന്നതിൻ്റെ നിരവധി ഉദാഹരണങ്ങളും വിശകലന വിധേയമാവുന്നുണ്ട്. പദാർത്ഥങ്ങളുടെ ചില പ്രത്യേക ആന്തരിക ഗുണധർമ്മങ്ങൾ അവയുടെ ആന്തരിക ഘടകങ്ങളുടെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കുന്നത് എങ്ങനെ എന്നതിന് രസതന്ത്രം, ജീവശാസ്ത്രം തുടങ്ങിയ ആധുനിക പ്രകൃതി ശാസ്ത്ര മേഖലകളിലൊക്കെ അനവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. പ്രകാശരശ്മികൾ നമ്മുടെ കണ്ണിലെ റെറ്റീനയിൽ ഉണ്ടാക്കുന്ന സംവേദനത്തിന്റെ സ്വഭാവം, അവയുടെ തരംഗ ദൈർഘ്യം എന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചാണ് എന്ന് നാം നേരത്തെ സൂചിപ്പിച്ചുവല്ലോ. അതുപോലെ ജീവിവർഗത്തിന്റെ പരിണാമ പ്രക്രിയയിൽ തലച്ചോറിന്റെ വലിപ്പത്തിനുണ്ടായ വളർച്ചയുടെ ഒരു ഘട്ടത്തിലാണ് മനുഷ്യ മസ്തിഷ്കത്തിന് ഭാഷയും അതുപോലെയുള്ള സാംസ്കാരിക ചിഹ്നങ്ങളും അവയുപയോഗിച്ചുള്ള ചിന്തകളുമൊക്കെ കൈകാര്യം ചെയ്യുന്നതിനുള്ള കഴിവുകൾ അല്ലെങ്കിൽ സവിശേഷതകൾ, ഫീച്ചേഴ്സ് സ്വായത്തമായത് എന്ന് ഇന്ന് ജീവശാസ്ത്ര പഠനങ്ങൾ നിരീക്ഷിക്കുന്നു. മൂലകങ്ങളുടെ രാസഗുണങ്ങൾ, കെമിക്കൽ പ്രോപ്പർട്ടി, അതിൻ്റെ അണുസംഖ്യയെ, ആറ്റോമിക് നമ്പർ, ഇലക്ട്രോണിൻ്റെയോ അല്ലെങ്കിൽ പ്രോട്ടോണിൻ്റെയോ എണ്ണം ആശ്രയിച്ചിരിക്കുന്നുവെന്നും ആറ്റത്തിൻ്റെ ഏറ്റവും പുറത്തുള്ള ഓർബിറ്റിൽ അല്ലെങ്കിൽ ഷെല്ലിൽ ഉള്ള ഇലക്ട്രോണിൻ്റെ എണ്ണം, നമ്പർ ഓഫ് കോവാലൻസ് ഇലക്ട്രോൺസ്, ഒരേതായ മൂലകങ്ങൾ സമാനമായ രാസഗുണങ്ങൾ പ്രദർശിപ്പിക്കുന്നു എന്നത് നമുക്കറിയാം. മെന്റലീവ് രൂപം കൊടുത്ത പ്രസിദ്ധമായ ആവർത്തന പട്ടിക, പീരിയോഡിക് ടേബിൾ തന്നെ കെമിക്കൽ സയൻസ് രംഗത്ത് നിന്നുള്ള ഈ അളവ് ഗുണം ബന്ധത്തിന്റെ ഏറ്റവും സമഗ്രമായ ക്രോഡീകരണമാണ്. യഥാർത്ഥത്തിൽ ഈ ബന്ധത്തെ കൃത്യമായി വിശകലനം ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ അന്ന് നിലവിൽ അറിവിലില്ലാതിരുന്ന ചില മൂലകങ്ങളെ ആ മൂലകങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള രാസഗുണങ്ങളടക്കം മെന്റലീവ് കൃത്യമായി പ്രവചിക്കുകയുണ്ടായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം മെന്റലീവ് പ്രവചിച്ച ഈ മൂലകങ്ങളെ കണ്ടുപിടിക്കുകയും അവയുടെ രാസഗുണങ്ങൾ മെന്റലീവ് പ്രവചിച്ചതിനനുസൃതമാണ് എന്ന് തെളിയുകയും ഉണ്ടായി. അതായത് പ്രപഞ്ചത്തിലെ എല്ലാ മാറ്റങ്ങളുടെയും സാർവത്രികമായ പ്രവർത്തന രീതിയാണ് അളവിൻ്റെ മാറ്റത്തിലൂടെ ഉണ്ടാവുന്ന ഗുണപരമായ മാറ്റം അഥവാ പുതിയ ഗുണത്തിൻ്റെ ആവിർഭാവം എന്നർത്ഥം. പ്രപഞ്ചത്തിലെ ഈ പ്രവർത്തന രീതിയെ അഥവാ മാറ്റത്തിൻ്റെ സ്വഭാവത്തെയാണ് ഡയലക്ടിക്സ് കൃത്യമായി അതിൻ്റെ അളവിലെ മാറ്റം ഗുണത്തിലെ മാറ്റമായി പരിണമിക്കുന്നു എന്ന ചലന നിയമത്തിലൂടെ വിശദീകരിക്കുന്നത്. അങ്ങനെ അളവിൻ്റെ മാറ്റം ഒരു ഘട്ടത്തിൽ നിലവിലുള്ള ഗുണത്തിൻ്റെ മാറ്റത്തിനും പുതിയ ഗുണത്തിൻ്റെ പിറവിക്കും കാരണമാവുന്നു. ഈ പ്രക്രിയയാണ് നിഷേധം അഥവാ നെഗേഷൻ എന്ന് പറയുന്നത്. ഒരു വസ്തു അതിൻ്റെ അസ്തിത്വത്തെ തന്നെ നിർണയിക്കുന്ന ആന്തരിക വൈരുദ്ധ്യങ്ങളുടെയും അനുബന്ധമായിട്ടുള്ള ബാഹ്യവൈരുദ്ധ്യങ്ങളുടെയും ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ കോൺട്രഡിക്ഷൻസ് പ്രതിപ്രവർത്തന ഫലമായി ഗുണപരമായി തികച്ചും വ്യത്യസ്തമായ മറ്റൊന്നായി പരിവർത്തിക്കുന്ന പ്രക്രിയയാണ് പ്രോസസ് ഓഫ് ട്രാൻസ്ഫോർമേഷൻ, ഡയലക്ടിക്സിലെ നിഷേധം. നിഷേധം എന്നതിനർത്ഥം ഇല്ലാതാക്കൽ അല്ലെങ്കിൽ നശീകരണം, അനിലേഷൻ എന്നല്ല.
പഴയതിനെ പിന്നിലാക്കി അല്ലെങ്കിൽ മറികടന്ന് അപ്രസക്തമാക്കി പുതിയത് ആധിപത്യം സ്ഥാപിക്കുക എന്ന അർത്ഥമാണ് ഇവിടെ നിഷേധം എന്ന പദത്തിനുള്ളത്. സബ്ലേഷൻ, സർപ്പാസ്, ഓവർകം എന്നൊക്കെ അതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇങ്ങനെ പുതിയതായി സൃഷ്ടിക്കപ്പെടുന്ന ഗുണം പഴയതിൻ്റെ അംശങ്ങൾ നിലനിർത്തിയേക്കാം. അങ്ങനെ ആന്തരിക വൈരുദ്ധ്യങ്ങളുടെ പ്രവർത്തന ഫലമായിണ്ടാവുന്ന സ്വയം ചലനം, സെൽഫ് മൂവ്മെന്റ് സൃഷ്ടിക്കുന്ന അളവിലുണ്ടാകുന്ന മാറ്റം ഗുണത്തിലുള്ള മാറ്റമായി തിരിച്ചും പരിണമിക്കുന്നതിലൂടെ ദ്രവ്യത്തിൻ്റെ കൂടുതൽ ഉയർന്ന തലത്തിലുള്ള രൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇങ്ങനെ ഗുണപരമായി വ്യത്യസ്തതയുള്ള ദ്രവ്യത്തിൻ്റെ തന്നെ പുതിയ രൂപങ്ങൾ ഉണ്ടാകുന്നതിനെയാണ് വികാസം അഥവാ ഡെവലപ്മെൻറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഈ വികാസമാകട്ടെ അനിശ്ചിതമാണ്. ഓരോ ഗുണവും ആത്യന്തികമായി നിഷേധിക്കപ്പെടുകയും പുതിയ ഗുണം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. നാം നേരത്തെ കണ്ടതുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഉണ്ടായിരിക്കുക, ഇല്ലാതായിക്കൊണ്ടിരിക്കുക, ബിക്കമിങ്, ബീയിങ്, പാസിംഗ് അവേ എന്നിങ്ങനെയുള്ള അവസ്ഥകളിലൂടെ എല്ലാ വസ്തുക്കളും പ്രതിഭാസങ്ങളും കടന്നുപോകുന്നു. പഴയ ഗുണം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയും ആ സ്ഥാനത്ത് പുതിയ ഗുണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. മറ്റൊരർത്ഥത്തിൽ പഴയതിനെ നിഷേധിച്ചുകൊണ്ട് പുതിയവ ഉണ്ടാവുന്നു. ആ പുതിയതിനെ വീണ്ടും നിഷേധിച്ചുകൊണ്ട് ഇനിയും പുതിയതുണ്ടാവുന്നു. അഥവാ ഏതൊന്നും എപ്പോഴും നിഷേധത്തിൻ്റെ നിഷേധമാവും. ഇങ്ങനെ പല ഘട്ടങ്ങളിലൂടെ ഗുണപരമായി വ്യത്യസ്തതയുള്ള പുതിയത് ആവിർഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രക്രിയ തന്നെയാണ് വികാസം അഥവാ ഡെവലപ്മെൻറ്റ്. ഇതാകട്ടെ തുടർച്ചയായ അളവിലെ വർധന മാത്രമല്ല കണ്ടിന്യൂസ് ഗ്രോത്ത്, മറിച്ച് ക്രമേണയുണ്ടാകുന്ന അളവിൻ്റെ വർധന എന്ന പ്രക്രിയക്കിടയിൽ പെട്ടെന്നൊരു ഘട്ടത്തിൽ ഗുണത്തിലുണ്ടാവുന്ന പരിവർത്തനം, ട്രാൻസ്ഫോർമേഷൻ അഥവാ മാറ്റമാണ്. പ്രകൃതിയിലെ വികാസത്തെ തുടർച്ചയായുണ്ടാവുന്ന എണ്ണത്തിലെ വർധനവ് എന്ന നിലയിൽ മാത്രം കണക്കാക്കിയിരുന്ന കേവല സമ്പ്രദായത്തെയാണ് ഡയലക്ടിക്സിൻ്റെ വികാസ നിയമം തിരുത്തിയെഴുതിയതും. ഈ തുടർച്ചയിൽ വരുന്ന ഇടർച്ചയും, ബ്രേക്ക്, ഡിസ്കണ്ടിന്യൂറ്റി, കുതിച്ചു ചാട്ടങ്ങളും, ലീപ് അഥവാ പെട്ടെന്നുള്ള ഗുണത്തിലെ മാറ്റങ്ങളും ആണ് വികാസം അഥവാ ഡെവലപ്മെൻറ്റ് എന്ന ദർശനം അവതരിപ്പിച്ചതും. ഹെഗലാണ് പ്രകൃതിയിലെ ഈ വികാസ നിയമത്തെ ആദ്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. വികാസം എന്നത് ക്രമേണയുള്ള തുടർച്ചയായുള്ള വളർച്ചയല്ല, ഗ്രാജ്വൽ കണ്ടിന്യൂസ് ഗ്രോത്ത് അല്ല, മറിച്ച് ഈ തുടർച്ചയ്ക്കിടയിൽ സാഹചര്യങ്ങൾ പക്വമാകുമ്പോൾ ഉണ്ടാവുന്ന പെട്ടെന്നുള്ള വിരാമവും, ബ്രേക്ക്, ഡിസ്കണ്ടിന്യൂറ്റി, പുതിയതിൻ്റെ ആവിർഭാവവുമാണ് വികാസ പ്രക്രിയ എന്ന് ഹെഗൽ നിരീക്ഷിച്ചു. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഭ്രൂണത്തിൻ്റെ ക്രമമായ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ, ഗ്രോത്ത് ഇൻ സൈസ് അല്ലെങ്കിൽ ക്വാണ്ടിറ്റേറ്റീവ് ചേഞ്ച്, പെട്ടെന്ന് ഈ പ്രക്രിയയ്ക്ക് ഒരു വിരാമമിട്ട് മനുഷ്യ ശിശു പുറത്തു വന്ന് അതിൻ്റെ ആദ്യ ശ്വാസം സ്വയം എടുക്കുന്നു. അങ്ങനെ ഗുണപരമായ പുതിയൊരു അവസ്ഥയ്ക്ക് വഴിമാറുന്നു എന്ന് ഹെഗൽ വികാസത്തിൻ്റെ ഈ പ്രക്രിയയെ ഉദാഹരിക്കുന്നു. ഇപ്രകാരം തുടർച്ചയും അതിനിടയിലുണ്ടാവുന്ന കുതിച്ചു ചാട്ടങ്ങളും ചേർന്ന ദ്രവ്യത്തിൻ്റെ സ്വയം വികാസത്തിലൂടെയാണ് സെൽഫ് ഡെവലപ്മെൻറ്റ്. ഈ പ്രപഞ്ചത്തിലെ ചേതനവും അചേതനവുമായ എല്ലാ വസ്തുക്കളും പ്രതിഭാസങ്ങളും ഏറ്റവും സങ്കീർണവും ഉന്നതവുമായ മനുഷ്യൻ്റെ തലച്ചോറെന്ന പദാർത്ഥമടക്കം രൂപം കൊണ്ടത് എന്നതാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൻ്റെ ദർശനം. നിഷേധമില്ലെങ്കിൽ ദ്രവ്യം എക്കാലത്തും ഒരേ രൂപത്തിൽ തന്നെ നിലനിൽക്കുമായിരുന്നു. ദ്രവ്യത്തിന് അതിൻ്റെ പ്രാഥമികവും ലളിതവുമായ രൂപങ്ങളിൽ നിന്ന് സങ്കീർണവും ഉന്നതവുമായ രൂപങ്ങളിലേക്കുള്ള വികാസം സാധ്യമാവുമായിരുന്നില്ല. അതായത് നിഷേധം എന്നത് പ്രപഞ്ച വികാസത്തിൻ്റെ അവശ്യവും സാർവത്രികവുമായ യാഥാർത്ഥ്യമാണ്, പ്രക്രിയയുമാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വികാസ പ്രക്രിയയിൽ നിഷേധം സാധ്യമാവുന്നത് ദ്രവ്യത്തിലെ നൈസർഗികമായ വിരുദ്ധ ശക്തികളുടെ സംഘർഷ ഫലമായി അളവിലോ ഗുണത്തിലോ ഉണ്ടാകുന്ന മാറ്റം ദ്രവ്യത്തിൻ്റെ വ്യത്യസ്തമായ ഗുണമുള്ള പുതിയ രൂപങ്ങളെ സൃഷ്ടിക്കുന്നതിലൂടെയാണ്.
വൈരുദ്ധ്യങ്ങൾ പക്വമാകാതെ, മെച്യൂരിറ്റി ആവാതെ, അതുപോലെ അളവ് വർദ്ധിച്ച് ഒരു ഘട്ടത്തിലെത്താതെ ഈ നിഷേധം എന്ന പ്രക്രിയ സാധ്യമാവില്ല. നിഷേധം എന്നത് ഒരു അമൂർത്തമായ ആശയമല്ല, അത് മൂർത്തമായ ഒരു യാഥാർത്ഥ്യമാണ്. പ്രകൃതിയിൽ എല്ലാ വസ്തുക്കളിലും പ്രതിഭാസങ്ങളിലും ഈ നിഷേധം ഒരേപോലെയല്ല പ്രവർത്തിക്കുന്നത് എന്ന് കാണാം. അത് ഓരോ പ്രതിഭാസത്തിൻ്റെയും ചുറ്റുപാടുകളെയും സ്വഭാവത്തെയും ഒക്കെ ആശ്രയിച്ചിരിക്കും. പഴയതിനെ തീർത്തും ഇല്ലായ്മ ചെയ്യാതെ അതിലെ ചില അംശങ്ങൾ, ചില ഘടകങ്ങൾ നിലനിർത്തിയും എന്നാൽ അതിനെ മറികടന്നും പുതിയ ഗുണം ആവിർഭവിക്കുന്ന രീതിയാണ് ഇതിൽ പ്രധാനം. അതായത് പഴയ വസ്തുവിൻ്റെ പ്രത്യക്ഷ രൂപത്തെ, ഫോം, മറികടക്കുമ്പോൾ തന്നെ, സർപാസ്, പഴയതിലെ ഉള്ളടക്കത്തെ നിലനിർത്തുകയും കണ്ടന്റ് അതിനു മുകളിൽ പുതിയ ഗുണങ്ങൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്നു. വികാസ പ്രക്രിയയിലെ ഇത്തരം നിഷേധത്തെയാണ് സബ്ലേഷൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. പഴയതിലെ പുരോഗമനപരം, പോസിറ്റീവ് ആയിട്ടുള്ള അംശങ്ങളെ നിലനിർത്തി ഗുണപരമായി കൂടുതൽ ഉയർന്ന, കൂടുതൽ സങ്കീർണമായ ദ്രവ്യത്തിൻ്റെ രൂപങ്ങൾ ഉടലെടുക്കുന്നു. പുതിയ രാസമൂലകങ്ങൾ ഉണ്ടാകുന്നതിൽ, ജീവികളുടെ പരിണാമ പ്രക്രിയയിൽ, സാമൂഹ്യ വികാസങ്ങളിൽ, സാംസ്കാരിക വളർച്ചയിലൊക്കെ ഇത്തരം നിഷേധമാണ് സംഭവിക്കുന്നത്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വികസിക്കുന്ന പ്രക്രിയ തന്നെ ഇത്തരത്തിലുള്ള നിഷേധമാണ്, സബ്ലേറ്റീവ് നെഗേഷൻ. പഴയവയെ എല്ലാം അപ്പാടെ നശിപ്പിക്കുകയല്ല, മറിച്ച് പഴയതിൽ നിന്ന് ചിലത് സ്വാംശീകരിച്ചും ചിലതിനെ മറികടന്നും അവയ്ക്കുമീതെ പുതിയവ പണിയുകയാണ് നിഷേധത്തിലൂടെ. ചില വസ്തുക്കളുടെയും പ്രതിഭാസങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ നിഷേധം പഴയതിൻ്റെ ചില ഗുണധർമ്മങ്ങളും ഘടകങ്ങളും ഒക്കെ നിലനിർത്തുമ്പോൾ, മറ്റ് ചില സന്ദർഭങ്ങളിൽ പഴയതിൻ്റെ അടിസ്ഥാനമായ സത്ത മാത്രം നിലനിർത്തി, എസൻസ്, പുതിയത് പഴയതിനെ മറികടന്ന് വളരുന്നു. ഉദാഹരണത്തിന്, നെല്ലിൻ്റെ വിത്തിൽ നിന്ന് അതിനെ മറികടന്ന് അല്ലെങ്കിൽ പരിവർത്തിച്ച് നെൽച്ചെടിയും ആ ചെടിയിൽ നിന്നും ചെടിയെ നിഷേധിച്ച് അനേകം നെൽവിത്തുകളുള്ള നെൽക്കതിരും, ഗ്രെയിൻ, പ്ലാന്റ്, ഇയർ ഉണ്ടാവുന്നത് പോലെ. അതുപോലെ വെള്ളം നീരാവിയോ അല്ലെങ്കിൽ ഐസോ ആകുമ്പോൾ അതിൻ്റെ അടിസ്ഥാന സത്തയായ, എസൻസായ ഹൈഡ്രജൻ ഓക്സിജൻ തന്മാത്ര സംയുക്തം നിലനിർത്തുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ചെറിയ കുട്ടിയിൽ നിന്നും പൂർണ്ണ മനുഷ്യനായി രൂപാന്തരപ്പെടുന്നത് പോലെ, ഇത്തരം നിഷേധങ്ങളെ ട്രാൻസ്ഫോർമേഷൻ, രൂപാന്തരം അല്ലെങ്കിൽ പരിവർത്തനം എന്ന് വിശേഷിപ്പിക്കുന്നു. ഡയലക്ടിക്കൽ നിഷേധത്തിൻ്റെ സബ്ലേഷൻ, ട്രാൻസ്ഫോർമേഷൻ എന്നിവയ്ക്ക് പുറമെ മൂന്നാമത്തെ വകഭേദമാണ് ക്ഷയോന്മുഖമായ അല്ലെങ്കിൽ നാശോന്മുഖമായ നിഷേധം, ഡികേ, ഡിസിൻറ്റഗ്രേഷൻ ആർ ഡിസ്ട്രക്റ്റീവ് നെഗേഷൻ എന്നത്. ഇത്തരം നിഷേധങ്ങളിൽ പഴയത് പൂർണ്ണമായും ഇല്ലാതാവും. പലപ്പോഴും ഇത്തരം നിഷേധങ്ങൾ ബാഹ്യമായ കാരണങ്ങളാലോ അല്ലെങ്കിൽ ബാഹ്യമായ ബലപ്രയോഗത്താലോ ഉണ്ടാവുന്നതാണ്. മറ്റു ചില സന്ദർഭങ്ങളിൽ പഴയതിൽ പുതിയതിനെ സ്വാംശീകരിക്കാനോ അല്ലെങ്കിൽ നിലനിർത്താനോ, റിട്ടെയിൻ, അനുയോജ്യമായ പോസിറ്റീവ് അംശങ്ങൾ ഉണ്ടായിരിക്കില്ല അല്ലെങ്കിൽ വളരെ കുറവായിരിക്കും എന്നതും ഇത്തരം നിഷേധത്തിന് കാരണമാവും. ജന്തുക്കളും അവയുടെ ഇരകളും അഥവാ ഭക്ഷണവും തമ്മിലുള്ള ബന്ധത്തെ ഇത്തരം നിഷേധമായി കാണാം. ഇതെല്ലാം പക്ഷേ പ്രകൃതിയിലെ വികാസ പ്രക്രിയയുടെ അവിഭാജ്യ ഘടകങ്ങളാണ്. നിഷേധം ഒരിക്കലും നശീകരണത്തിന് വേണ്ടിയുള്ള നശീകരണമല്ല. നിഷേധം നാശമല്ല, അത് വികാസ പ്രക്രിയയുടെ ചലനാത്മകതയാണ്, അനിവാര്യതയാണ്, പ്രവർത്തന രീതിയാണ്. അതായത് നെഗേഷൻ എന്നത് നിഹിലിസം അല്ല എന്നർത്ഥം. നിഷേധത്തിൻ്റെ നിഷേധം എന്ന വൈരുദ്ധ്യാത്മക പ്രപഞ്ച വികാസ നിയമത്തെ, യൂണിവേഴ്സൽ ലോ ഓഫ് ഡെവലപ്മെന്റ്, ഇങ്ങനെ നമുക്ക് ക്രോഡീകരിക്കാം. ഒന്ന്, എല്ലാ വികാസങ്ങളും, ഡെവലപ്മെന്റ്സ്, പരസ്പര ബന്ധിതമായ നിരവധി ഘട്ടങ്ങളായി ഒന്ന് മറ്റൊന്നിൻ്റെ നിഷേധമാവുന്ന തരത്തിൽ സംഭവിക്കുന്ന പ്രക്രിയയാണ്. രണ്ട്, വൈരുദ്ധ്യാത്മക നിഷേധ പ്രക്രിയ, പ്രോസസ് ഓഫ് ഡയലക്ടിക്കൽ നെഗേഷൻ, വികാസത്തിലെ ഓരോ ഘട്ടങ്ങളിലെയും പോസിറ്റീവ് അംശത്തെ സ്വാംശീകരിച്ച് പുതിയതായി ആവിർഭവിക്കുന്ന ഗുണവും അത് നിഷേധിച്ച മുൻപുള്ള ഗുണങ്ങളും തമ്മിൽ തുടർച്ച, കണ്ടിന്യൂറ്റി നൽകുന്നു. ഈ തുടർച്ച പ്രകൃതിയിലെ മൊത്തത്തിലുള്ള വികാസ പ്രക്രിയയെ
പുരോഗതിയിലൂടെ മുന്നോട്ട് പോകുന്ന വികാസ പ്രക്രിയയാക്കുന്നു. അസെൻഡിങ് പ്രോഗ്രസീവ് മൂവ്മെന്റ്, ലളിതമായതിൽ നിന്ന് സങ്കീർണമായതിലേക്കും ചെറിയതിൽ നിന്ന് വലിയതിലേക്കും പ്രാകൃതാവസ്ഥയിൽ നിന്ന് സംസ്കൃതമായതിലേക്കും ഒക്കെ അങ്ങനെ പ്രപഞ്ചം നിരന്തരമായി വികസിച്ചുകൊണ്ടിരിക്കുന്നു. 4, വികാസ പ്രക്രിയയിൽ ആപേക്ഷികമായി ആവർത്തനങ്ങൾ ഉണ്ടാകാം. റിപ്പിറ്റീഷൻ, റിക്കറൻസ്, നിരന്തരമായ നിഷേധ പ്രക്രിയകൾ, അതായത് നിഷേധത്തിൻ്റെ നിഷേധത്തിൻ്റെ നിഷേധത്തിൽ പഴയതിൻ്റെ വ്യത്യസ്ത രൂപത്തിലുള്ള ആവർത്തനം സംഭവിക്കാം. അതായത് പ്രപഞ്ചത്തിലെ വികാസം ഒരു നേർരേഖയിലല്ല, മറിച്ച് സർപ്പിളാകൃതിയിൽ, സ്പൈറൽ, അഥവാ ഒരു പിരിയൻ കോണി എന്ന പോലെയാണ് മുന്നോട്ട് നീങ്ങുന്നത് എന്നർത്ഥം. വികാസം ഒരു സ്ട്രെയിറ്റ് ലൈൻ അല്ല, നേർരേഖയിലല്ല മുന്നോട്ട് നീങ്ങുന്നത്. എ ഡെവലപ്മെന്റ്, സോ ടു സ്പീക്ക്, ദാറ്റ് പ്രൊസീഡ്സ് ഇൻ സ്പൈറൽ, നോട്ട് ഇൻ എ സ്ട്രെയിറ്റ് ലൈൻ എന്ന് ലെനിൻ വികാസത്തിന്റെ ഈ സ്വഭാവത്തെ അടയാളപ്പെടുത്തുന്നു. ഈ ആവർത്തനത്തിന്റെ നല്ലൊരു ഉദാഹരണം രാസപദാർത്ഥങ്ങളിൽ, രാസമൂലകങ്ങളിൽ കാണാം. മൂലകങ്ങളുടെ ആവർത്തന പട്ടിക, പീരിയോഡിക് ടേബിൾ കാണിക്കുന്നത് പോലെ, ആറ്റത്തിലെ പ്രോട്ടോണുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് പുതിയ ഗുണങ്ങൾ, പുതിയ മൂലകങ്ങൾ ഉണ്ടാവുന്ന പ്രക്രിയയിൽ ചില രാസഗുണങ്ങൾ, കെമിക്കൽ പ്രോപ്പർട്ടീസ്, ഈ പട്ടികയിലെ പതിവ് ഇടവേളകളിൽ ആവർത്തിക്കുന്നത് കാണാം. ഹാലജൻ മൂലകങ്ങളും ആൽക്കലൈൻ ലോഹങ്ങളും നിഷ്ക്രിയ വാതകങ്ങളും, ഇനർട്ട് നോബിൾ ഗ്യാസ് ഒക്കെ, ഇങ്ങനെ ചില രാസഗുണങ്ങൾ വികാസത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിലുള്ള മൂലകങ്ങളിൽ ആവർത്തിക്കുന്നതിന്റെ ഉദാഹരണമാണ്. അതായത് പ്രോട്ടോണിന്റെ എണ്ണം വ്യത്യസ്തമായിട്ടുള്ള മൂലകങ്ങളിൽ തന്നെ ഒരേ രാസഗുണങ്ങൾ ആവർത്തിക്കുന്നതിന്റെ ഉദാഹരണങ്ങൾ കാണാം. ഈ ഉദാഹരണങ്ങൾ കാണിക്കുന്നത് പ്രപഞ്ചത്തിൽ ദ്രവ്യത്തിന്റെ വികാസം ഒരു നേർരേഖയിലല്ല, മറിച്ച് വളവും തിരിവുമൊക്കെയുള്ള സ്പൈറൽ വഴിയിലൂടെയാണ് പുരോഗമിക്കുന്നത് എന്നതാണ്. വികാസത്തിന്റെ പാതയിൽ പലപ്പോഴും കടന്നുപോയ പഴയതിലേക്ക് വീണ്ടും തിരിച്ചു വന്നേക്കാം. പക്ഷേ പഴയത് അതേപടി ആവർത്തിക്കുകയല്ല, മറിച്ച് കുറച്ചുകൂടി ഉയർന്ന തലത്തിൽ അല്ലെങ്കിൽ അവസ്ഥയിൽ അത് പ്രത്യക്ഷമാവുകയാണ് ചെയ്യുന്നത്. ലെനിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, എ ഡെവലപ്മെന്റ് ദാറ്റ് റിപ്പീറ്റ്സ് ആസ് ഇറ്റ് വേർ സ്റ്റേജസ് ദാറ്റ് ഹാവ് ഓൾറെഡി ബീൻ പാസ്ഡ് ബട്ട് റിപ്പീറ്റ്സ് ദം ഇൻ എ ഡിഫറെന്റ് വേ ഓൺ എ higher basis, negation of negation. A development, so to speak, that proceeds in spiral, not in a straight line. ചിലർ ഡയലക്ടിക്സിന്റെ വികാസ നിയമങ്ങളെ, പ്രത്യേകിച്ച് നിഷേധത്തിന്റെ നിഷേധം എന്ന ചലന നിയമത്തെ, തിസിസ്, ആന്റിതിസിസ്, സിന്തസിസ് എന്ന ത്രയങ്ങളുമായി, ട്രയാഡ്, സാമ്യപ്പെടുത്തി വ്യാഖ്യാനിക്കാറുണ്ട്. ഇത് തെറ്റാണ്. തിസിസ്, ആന്റിതിസിസ്, സിന്തസിസ് എന്നത് കൃത്യമായി നിർവചിച്ച സമീകരണങ്ങൾക്കനുസൃതമായി, ഫോർമുല, വ്യത്യസ്ത ഘട്ടങ്ങളിലായി നടക്കുന്ന ആശയത്തിന്റെ വികാസ രീതിയാണ് തിസിസ് ആന്റിതിസിസ് സിന്തസിസ് രീതി. ഈ ഹെഗേലിയൻ തിസിസ് ആന്റിതിസിസ് സിന്തസിസ് രീതിയല്ല വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിലെ നിഷേധത്തിന്റെ നിഷേധം എന്ന ചലന നിയമം. ഈ പ്രയോഗത്തിന്റെ ഉപജ്ഞാതാവ് ഹെഗൽ അല്ലെങ്കിൽ പോലും പൊതുവെ ഹെഗേലിയൻ വിശകലന രീതിയെ വിശദീകരിക്കാനാണ് ഈ ട്രയാഡിനെ ഉപയോഗിക്കാറ്. പ്രകൃതിയിലെ യഥാർത്ഥ വികാസ പ്രക്രിയയെക്കുറിച്ചുള്ള വൈരുദ്ധ്യാത്മക ഭൗതികവാദ ദർശനവും അതിൻ്റെ വിശകലന രീതിശാസ്ത്രവും ആശയമണ്ഡലത്തിലെ വികാസത്തെക്കുറിച്ചുള്ള തിസിസ്, ആന്റിതിസിസ്, സിന്തസിസ് എന്ന ഹെഗേലിയൻ രീതിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. ആന്തരികമായ വൈരുദ്ധ്യങ്ങളുടെ സംഘർഷത്താൽ നിർണയിക്കപ്പെടുന്ന പ്രപഞ്ച വികാസം എന്ന വൈരുദ്ധ്യാത്മക ദർശനം കേവല ഭൗതികവാദത്തിന്റെ നിശ്ചയവാദത്തെയും, ഡിറ്റർമിനിസം, തള്ളുന്നു. ഒരു നിശ്ചിത സമയത്തെ ഭൗതിക പ്രപഞ്ചത്തിന്റെ, അതായത് എല്ലാ സ്വതന്ത്ര കണികകളുടെയും സ്ഥലവും വേഗതയും, പൊസിഷൻ, വെലോസിറ്റി ഒക്കെ ഉൾപ്പെടുന്ന അതിന്റെ പൂർണ്ണമായ അവസ്ഥ, സ്റ്റേറ്റ്, ഭാവിയിലുള്ള ഏതൊരു സമയ ബിന്ദുവിലും പ്രപഞ്ചത്തിന് എന്ത് സംഭവിക്കുമെന്ന് കൃത്യമായി യാന്ത്രിക ചലന നിയമങ്ങൾക്കനുസൃതമായി പ്രവചിക്കാനാവും എന്നതാണ് കേവല ഭൗതികവാദത്തിന്റെ നിശ്ചയവാദം, ഡിറ്റർമിനിസം. അതായത് പ്രപഞ്ചത്തിന്റെ പൂർണ്ണമായ അവസ്ഥ, കംപ്ലീറ്റ് സ്റ്റേറ്റ് ഓഫ് ദ മെറ്റീരിയൽ വേൾഡ് അറിഞ്ഞാൽ ഭാവിയിൽ
ഏത് സമയത്തെയും പ്രപഞ്ചത്തിന്റെ അവസ്ഥ കൃത്യമായി പ്രവചിക്കാനാവും എന്നതാണ് കേവല ഭൗതികവാദത്തിന്റെ ഡിറ്റർമിനിസം. വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഇത് അംഗീകരിക്കുന്നില്ല. ഭാവിയിൽ എന്ത് സംഭവിക്കും എന്നത് തുടക്കത്തിലെ സ്ഥലവും വേഗതയും യാന്ത്രിക ചലന നിയമങ്ങളൊന്നുമല്ല, മറിച്ച് പ്രപഞ്ചത്തിലെ വസ്തുക്കളിലും പ്രതിഭാസങ്ങളിലുമൊക്കെ ഉള്ള ആന്തരിക വൈരുദ്ധ്യങ്ങളുടെ വിരുദ്ധ ശക്തികളുടെ സംഘർഷ പ്രക്രിയയിലൂടെയാണ് അത് നിശ്ചയിക്കപ്പെടുന്നത് എന്നതാണ് വൈരുദ്ധ്യാത്മക ദർശനത്തിന്റെ കാഴ്ചപ്പാട്. വൈരുദ്ധ്യാത്മക ഭൗതികവാദ ദർശനത്തെ ആശയവാദത്തിൽ നിന്നും കേവല ഭൗതികവാദത്തിൽ നിന്നും ഒരേപോലെ വ്യത്യസ്തമാക്കുന്നത് അത് ആധുനിക ശാസ്ത്രത്തിന്റെ അറിവുകളെയും അന്വേഷണ വിശകലന രീതികളെയും സൂക്ഷ്മമായും സമഗ്രമായും പിന്തുടരുകയും സ്വാംശീകരിക്കുകയും ചെയ്യുന്ന ശാസ്ത്രീയമായ ഒരു ദർശന പദ്ധതിയാണ് എന്നതാണ്. പ്രയോഗത്തിന്റെയും മാറ്റത്തിന്റെയും സമഗ്ര ദർശനമായ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ അതുകൊണ്ട് തന്നെ ശാസ്ത്രവുമായി ചേർന്നു നിൽക്കുന്നു. ഈ പ്രപഞ്ചത്തെയും അതിൻ്റെ നിയമങ്ങളെയും അറിയാൻ കഴിയുകയില്ലെന്നും നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി നാം ശേഖരിക്കുന്ന അറിവ് വസ്തുനിഷ്ഠമായ സത്യമല്ലെന്നും ഒബ്ജക്റ്റീവ് ട്രൂത്ത് ആശയവാദം നിഷ്കർഷിക്കുമ്പോൾ വൈരുദ്ധ്യാത്മകവാദവും അതിൻ്റെ അടിസ്ഥാനമായ ശാസ്ത്രവുമൊക്കെ തെളിയിക്കുന്നത് ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ച നിയമങ്ങളെയുമെല്ലാം പൂർണമായും നമുക്ക് അറിയാൻ കഴിയും എന്ന് തന്നെയാണ്. നമുക്ക് ഇനിയും അറിവില്ലാത്ത ഒട്ടേറെ കാര്യങ്ങൾ പ്രപഞ്ചത്തിലുണ്ടാവാം, പക്ഷേ നമുക്ക് അറിയാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്ന് വൈരുദ്ധ്യാത്മക ഭൗതികവാദം നിഷ്കർഷിക്കുന്നു. പരീക്ഷണത്തിലൂടെയും പ്രയോഗത്തിലൂടെയും സാധൂകരിക്കുന്ന പ്രപഞ്ചത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് തികച്ചും വസ്തുനിഷ്ഠമായ ആധികാരികമായ അറിവ് തന്നെയാണ്. അല്ലാതെ ആശയവാദം വിവക്ഷിക്കുന്നത് പോലെ നമ്മുടെ ബോധത്തിൽ മാത്രമുള്ള സത്യമല്ലാത്ത അപൂർണവും ആപേക്ഷികവുമായ അറിവല്ല. ഇതിന് തെളിവ് ഈ അറിവിൻ്റെ പ്രയോഗത്തിൽ തന്നെയാണുള്ളത്. ഒരു പ്രപഞ്ച പ്രതിഭാസത്തെ നയിക്കുന്ന നിയമത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ ആധികാരികത തെളിയുന്നത് ആ പ്രതിഭാസം നമുക്ക് ആ അറിവ് ഉപയോഗിച്ച് പുനഃസൃഷ്ടിക്കാനോ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ മാറ്റിത്തീർക്കാനോ കഴിയുമ്പോഴാണ്. ഉദാഹരണത്തിന്, സൂര്യഗ്രഹണത്തിൻ്റെ വളരെ കൃത്യമായ സമയവും സ്ഥലവും ദൈർഘ്യവും ഒക്കെ കണക്കാക്കാൻ കഴിയുമ്പോൾ സൗരയൂഥത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് ആധികാരികമാണെന്ന് തെളിയുന്നു. മുമ്പ് നമുക്ക് വൃക്ഷങ്ങളിൽ നിന്ന് മാത്രം കിട്ടിയിരുന്ന നിറത്തിന് ആധാരമാകുന്ന രാസവസ്തുക്കൾ നാം രാസപ്രക്രിയയിലൂടെ വ്യവസായശാലകളിൽ കൃത്രിമമായി നിർമ്മിക്കുമ്പോൾ നമ്മുടെ രസതന്ത്രത്തിലെ അറിവിൻ്റെ ആധികാരികത ബോധ്യപ്പെടുന്നു. ഭൂമി പരന്നതാണെന്ന് നൂറ്റാണ്ടുകളോളം ആളുകളുടെ ബോധത്തിൽ ഉറച്ചിരുന്നപ്പോഴും ഭൂമി ഉരുണ്ടു തന്നെയായിരുന്നു എന്നത് പ്രപഞ്ചം നമ്മുടെ ബോധത്തിൽ ഉദിക്കുന്നതല്ലെന്നും അത് ബോധത്തിന് പുറത്ത് സ്വതന്ത്രമായ അസ്തിത്വമുള്ളതാണെന്നും ഉള്ള വസ്തുത സ്ഥിരീകരിക്കാൻ സഹായിക്കുന്നു. ഭൂമിയിൽ നിന്നും വിക്ഷേപിക്കുന്ന പേടകം ചൊവ്വാഗ്രഹത്തിൽ കൃത്യമായി എത്തിച്ചേരുന്നു എന്നത് തന്നെയാണ് ഗ്രഹങ്ങളുടെ ചലന നിയമങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ അറിവിൻ്റെ ആധികാരികതയ്ക്ക് ഏറ്റവും വലിയ തെളിവ്. നമ്മുടെ ബോധത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന വസ്തുനിഷ്ഠ പ്രപഞ്ചത്തെക്കുറിച്ച് അറിയുന്നതിന് ശാസ്ത്രത്തിൻ്റെ വഴികൾ തന്നെയാണ് നമ്മെ നയിക്കുന്നത്. പ്രകൃതിയിലെ പ്രതിഭാസങ്ങളും സംഭവ വികാസങ്ങളും ഒക്കെ യാദൃശ്ചികമല്ലെന്നും അത് പ്രകൃതിയിലെ വൈരുദ്ധ്യാത്മക ചലന നിയമങ്ങൾക്കനുസൃതമായി നിർണയിക്കപ്പെടുന്നതാണെന്നും വൈരുദ്ധ്യാത്മക ദർശനം വിശദീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ആധുനിക ശാസ്ത്രീയ ദർശനം നമുക്ക് പ്രപഞ്ചത്തെക്കുറിച്ചും അതിലെ സാമൂഹ്യ വികാസങ്ങളടക്കമുള്ള പ്രതിഭാസങ്ങളെക്കുറിച്ചും കൂടുതൽ സൂക്ഷ്മമായും മൂർത്തമായും അറിയാനും അവയെ പുരോഗമനപരമായി മാറ്റിത്തീർക്കാനും ഉപയോഗിക്കാവുന്ന ഏറെ ശക്തമായ ഉപകരണമായി മാറുന്നു. പ്രകൃതിയിലുണ്ടാവുന്ന പ്രതിഭാസങ്ങളെയും അവയിലെ മാറ്റങ്ങളെയുമൊക്കെ വൈരുദ്ധ്യാത്മകമായി വിശകലനം ചെയ്യുന്നത് പോലെ തന്നെ
സാമൂഹ്യ ജീവിതത്തിലെ മാറ്റങ്ങളും വികാസവും അതിൻ്റെ ചരിത്രവും ഒക്കെ വൈരുദ്ധ്യാത്മക രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനും വിശദീകരിക്കാനും കഴിയും. സാമൂഹ്യ ജീവിതത്തെയും അതിൻ്റെ ഇതപര്യന്തമുള്ള ചരിത്രത്തെയും വൈരുദ്ധ്യാത്മക ദർശനത്തിൻ്റെ വെളിച്ചത്തിൽ പരിശോധിക്കുന്നതിനെയാണ് ചരിത്രപരമായ ഭൗതികവാദം എന്ന് വിളിക്കുന്നത്. ചരിത്രപരമായ ഭൗതികവാദത്തെക്കുറിച്ച് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ പരിശോധിക്കാം. നന്ദി.